ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ഹരേ കൃഷ്ണ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത. ഹരേ കൃഷ്ണ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ഹരേ കൃഷ്ണ. ശരീരത്തിനും അഥവാ ക്ഷേത്രം, അതിനെ അറിയുന്നവനും അഥവാ ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗോ നാമ ത്രയോദശോ അധ്യായഃ. ഹരേ കൃഷ്ണ. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു വിജയ മാതാജി. താങ്ക് യു സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. കീർത്തന ആലപിക്കാൻ ആരെങ്കിലും റെഡി ആയുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം കരുണാസമുദ്രം രാധാസഹായമതി സുന്ദരമന്ദഹാസം രാധാസഹായമതി സുന്ദരമന്ദഹാസം വാതാലയേശമനിശം യദി ഭാവയാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. താങ്ക് യു. ഇനി ആരെങ്കിലും കീർത്തനം ആലപിക്കാൻ തയ്യാറുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഞാൻ സമർപ്പണത്തിന്റെ ഒന്നും അത്രയൊന്നും നമുക്ക് ട്യൂണൊന്നും ഇല്ല, എന്നാലും ചൊല്ലാം മാതാജി. ചൊല്ലട്ടെ? കുഴപ്പമില്ല മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കമലദള നയന ജയ ജയ ജഗൽപതേ കാരുണ്യവാരിതേ കൃഷ്ണ നമോസ്തുതേ. പരശുതാര കമല ഭവ മുഖ വിഭുത വന്ദിത പാദാരവിന്ദ മുരാരേ നമോസ്തുതേ. സകല ജഗദഭയകര
സരസീരൂഹലോചന സർവാപരാധം ക്ഷമിച്ചു കൊള്ളേണമേ. തവ ചരണ കമലയുഗ മകതളിരെപ്പോഴും തോന്നിടുവാനായനുഗ്രഹിക്കണമേ. തവ കഥയിൽ മമ രതിയുമഖില ജനനത്തിലും ഭക്ത സംഘവുമുണ്ടായി വരേണമേ. നവനളിന ദളനയന തവ കരുണയാ മമ നിത്യവും തൊൽകഥ കേൾക്കായി വരേണമേ. ചരണനദ ജനന ഭരണ തവ കഥകളിന്നു ഞാൻ തെറ്റു പിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയോടു പൊറുത്തുമാം തൊൽഭക്തനാവാനനുഗ്രഹിക്കണമേ. ബഹുജനന കൃത ദുരിത മഖിലമഭിതീർത്തുമാം ബന്ധവിമോചന പാഹി കൃപാനിധേ. സപതി മമ ജനി മൃതികൾ കരുണയോടൊഴിച്ചുമാം സംസാരമോചന കാത്തുകൊള്ളേണമേ. പരമശിവനുദ ചിരത ദുരിതഹര സന്തതം പങ്കജലോചന പാഹി മാം പാഹി മാം പാഹി മാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ആരും ചൊല്ലാനില്ലെങ്കിൽ ഞാൻ ഗോപികാഗീതം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ജയതിദേദികം ജന്മനാവൃജ ശ്രയത ഇന്ദിരാ സസ്വദത്ര ഹി ദൈദദസ്യതാം ദിക്ഷുതാവകാ സ്ത്വയിതദവസ്ഥാം വിജിന്നതേ. ശരദുദാശയേ സാധുജാതസാ സരസിജോദരാ ശ്രീമുഷാദൃശ സുരദനാദദേ ശുൽക്കദാസികാ വരദനിഘ്നദോ നേഹ കിംബധ വിഷജലാപ്യയാദ്വളരാക്ഷസാ ദർശമാരുദാ ദ്വൈതനാല ഋഷയ ആത്മജാദിശ്വദോഭയാ ഋഷഭത്തെ വയം രക്ഷിതാമുഹോ. ന ഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖില ദേഹിനാം മന്ദരാത്മദൃക് വിഘ്ന സാധിതോ വിശ്വഗുപ്തയേ സഖൗദേവാൻ സത്വദാം കുലേ വിരജിതാഭയം വൃഷ്ണിധുര്യത്തെ ചരണമീയുഷാം സംസൃതേർഭയാത് കരസ്വരൂരുഹം കാന്തകാമദം ശിരസി ദേഹിനാ ശ്രീകരഗ്രഹം വ്രജജനാർത്തിഹൻ വീരയോഷിതാ നിജ്ജനസ്മയാ ധ്വംസിന സ്മിതാ ഭജ ജനസഖേ ഭവത്കിംഗിരിസ്മനോ ജലരുഹാനനം ചാരുദസ്യയാ പ്രണതദേഹിനാം പാപകർശനം
തൃണചാരാനുഗം ശ്രീനികേതനം ഫണിഫണാർപ്പിതം തേ പാദംബുജം കൃണുചുജേഷുനാ കൃത്തിഹൃച്ഛയം മധുരയാ ഗിരാ വൽഗുവാക്യയാ ബുധമനോഞ്ജയാ പുഷ്കരേക്ഷണ വിധികരീരിമാ വീരമുഹ്യതി മധുരസുദയാ പ്യായസൗന തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാഗതം ഭുവി ഗൃണന്തി തേ പൂരിതാ ജനാ പ്രഹസിതം പ്രിയാ പ്രേമവീക്ഷണം വിരഹണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശഃ കുഹനോ മനാക്ഷോഭയന്തിഃ ചലസി യദ്വ്രജാ ചാരയൻ പശൂൻ നളിന സുന്ദരം നാഥതേ പദം ശിലതൃങ്ങാങ്കുരേ സീതതീതിനാ കലിലദാമന കാന്തഗച്ഛതി ദിനപരീക്ഷയേ നീലകുന്തളേ വനരുഹാനനം ബിഭ്രദാവൃതം ഘനരജസ്വലം ദർശയന്മുഹോ മനസി ന സ്മരം വീരയച്ഛസി പ്രണതകാമദം പത്മജാർച്ചിതം ധരണിമണ്ഡനം ധ്യേയമാപതി ചരണപങ്കജം ശാന്തമം ച തേ രമണനസ്തനേഷ്പയാദിഹൻ സുരദവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഘവിസ്മാരണം നൃണാം വിതരവീരനാസ്തേതരാമൃതം അടതി യദ്ഭവനഗ്നികാനനം ത്രിഡിരുഗായതേ താമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡൗദീക്ഷതാം പത്മകൃദൃശാ പതിസുതാന്വയാ പ്രാദുർബാന്ധവാ അതിവിലംഘ്യയാ തേ അച്യുതാഗതാ യദിവിദസ്തവോ ഗീതമോഹിതാ കിതവയോഷിതാ കസ്ത്യജേനിശി രഹസി സംവിദം ഹൃശ്രയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുരാശ്രിയോ വീക്ഷ്യദമതേ മുഹുരതി സ്പൃഹ മുഹ്യത്തെ മനാ വ്രജവനൗകസാം വ്യക്തിരംഗത്തെ വൃജനഹൃന്ദ്യലം വിശ്വമംഗളം ത്വജമനാർച്ചനാം ത്വത്സ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം ഇന്നിഷൂദനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
हरे राम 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 हरे हरे। हरे कृष्णा। धन्य माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्ण हरे माता जी। कृष्णा। हरे कृष्णा। थैंक यू एवरीवन। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा. स्टार्ट ചെയ്യാം നമുക്ക് പ്രാർത്ഥനയോടുകൂടി. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. मुखं करोति वाचालं भङ्गं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. श्रीकृष्ण परमात्मने नमः. श्रीकृष्ण नमः. श्रीकृष्ण परमात्मने नमः. नम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे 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 रामा राम राम हरे हरे. हरे कृष्णा कृष्ण कृष्णा हरे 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 रामा राम राम हरे हरे. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे रामा राम राम हरे हरे. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे रामा राम राम हरे हरे. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे रामा राम राम हरे हरे. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे रामा राम राम हरे हरे.
Hare Krishna everyone. Hare Krishna. Hare Krishna. Thank you everyone. Reciters, translators, പാട്ട് പാടിയത് എല്ലാം വളരെ ഭംഗിയായിരുന്നു. ലാസ്റ്റ് പാടിയത് ഗോപിഗീതം വളരെ നന്നായിരുന്നു. ഗോപിഗീതം ആരാ പാടിയത്? ഗോപിമാരാണ് പാടിയത്. കൃഷ്ണനെ കാണാനില്ലാണ്ടായി രാസലീലയുടെ സമയത്ത് ഇവർക്ക് സൗഭാഗമതം വന്നു. സൗഭാഗമതം എന്ന് വെച്ചാൽ ഞങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആണ്, കൃഷ്ണൻ ഞങ്ങളുടെ എല്ലാം പറയുന്നത് അനുസരിക്കും എന്നുള്ള ആ ഒരു ഫീലിംഗ് വന്ന സമയത്ത് കൃഷ്ണൻ ജസ്റ്റ് ഒന്ന് ഡിസപ്പിയർ ചെയ്തതാണ്. അപ്പൊ ആ ഡിസപ്പിയർ ചെയ്ത സമയത്ത് ഇവരുടെ വിഷമം കൊണ്ട് അവർ പാടിയതാണ് ഗോപി ഗീത് എന്ന് പറയുന്നത്. ഏറ്റവും നല്ല നല്ല ലൈൻസ്, നല്ല നല്ല കാര്യങ്ങൾ അവരതില് പറഞ്ഞിട്ടുണ്ട്. ധ്യേയമാപതി, കൃഷ്ണന്റെ തൃപ്പാദങ്ങള് ധ്യേയമാപതി എന്നൊക്കെ അതില് വേർഡിങ്സ് അതിലുണ്ട്. നല്ല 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 ശ്ലോകങ്ങളാണത്. നമുക്ക് ജസ്റ്റ് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ ഭക്തിയോഗമായിരുന്നു. ഉദ്ധവരോട് ലാസ്റ്റ് കൃഷ്ണൻ പോകാറായ സമയത്ത്, സ്വധാമത്തിലേക്ക് പോകുന്ന സമയത്ത് കൃഷ്ണൻ പോകുന്നു എന്ന് പറഞ്ഞു ഉദ്ധവര് വളരെ വിഷമിച്ച് പറഞ്ഞ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ ഭാഗവതത്തിൽ ഇരിക്കുകയാണ്, എന്റെ ഫുൾ പവേഴ്സും എല്ലാം വാങ്മയി മൂർത്തിയായിട്ട് ഞാൻ ഭാഗവതത്തിൽ സ്ഥിരമായിട്ടിരിക്കും, പേടിക്കണ്ട, കലിയുഗം തീരും വരെ ഞാൻ ആ ഭാഗവതത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഭാഗവതത്തിന് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഭാഗവതത്തിലെ ഒരു ലെസൺ ആണ് ഗോപിക ഗീതം എന്ന് പറയുന്ന ഗോപി ഗീത് എന്ന് പറയുന്നത്. ഗോപിമാര് പാടിയത് ദശമസ്കന്ധത്തിലെ ഒരു ചാപ്റ്റർ ഫുള്ളാണ് അത് ഗോപി ഗീത് എന്ന് പറയുന്നത്. ഭാഗവതം എന്ന് പറയുന്നത് വൈഷ്ണവരുടെ യദ് വൈഷ്ണവാനം ധനം എന്നാ പറയുന്നത്. നമ്മൾ അതിലെ ഒരു ജസ്റ്റ് ഒരു ശ്ലോകമോ അതല്ലെങ്കിൽ അതിന്റെ ഹാഫോ അതും അല്ലെങ്കിൽ അതിന്റെ ഒരു കാൽഭാഗമോ പോട്ടെ ഒരു വേർഡ് നമ്മൾ പാടിയാൽ അല്ലെങ്കിൽ ചൊല്ലിയാല് നമുക്ക് അസാമാന്യ പുണ്യമാണ് പറഞ്ഞിരിക്കുന്നത്. പുനർജന്മം ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഗോപിഗീത് ഒരു ഫുൾ ലെസൺ ആണ്. അപ്പൊ അത് ഫുള്ള് പാടുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല അസലായിട്ട് പാടാം. ഗോപിഗീത് നല്ല ട്യൂണിൽ പാടാം, ഈസിയാണ് പാടാൻ. അതിൽ ധാരാളം നല്ല നല്ല കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. കൃഷ്ണൻ അതില് ഗീത എഴുതിയിട്ടുണ്ട് എന്നൊക്കെ, ഗീത മോഹിത എന്നൊക്കെ അതില് വേർഡ്സ് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഗീത പറഞ്ഞുകൊണ്ട് മോഹിപ്പിച്ചവനെ എന്നൊക്കെ അവര് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് തപ്ത ജീവനം എന്ന് പറഞ്ഞിരിക്കുന്നത് അമൃതമാണ്. ഇത് ഭഗവാന്റെ കഥകള് അമൃതമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് തവകഥാമൃതം തപ്തജീവനം എന്നുള്ള വേർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേർഡ്സ് ആണ് അതൊക്കെ. തവകഥാമൃതം തപ്തജീവനം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്തെല്ലാം കഷ്ടപ്പാടുകളൊക്കെ ഉള്ള സമയത്ത് നമ്മളുടെ ശരീരവും മനസ്സും എല്ലാം തപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൃതമാണ് തവകഥാമൃതം തപ്തജീവനം. ഗോപിഗീതത്തിൽ അങ്ങനെയുള്ള നല്ല നല്ല വേർഡിങ്സ് ഒക്കെ അതില് ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ ഭക്തി യോഗമാണ് പഠിച്ചത്. ഏറ്റവും ഭക്തിയുള്ളത് ആർക്കാണ്? ഗോപിമാർക്കാണ് ഏറ്റവും ഭക്തിയുള്ളത്. അവർക്ക് വേറെ യാതൊരു ആലോചനയില്ല, കൃഷ്ണൻ മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അവരുടെ കാര്യങ്ങളൊക്കെ അവര് ഡേ ടു ഡേ റൂട്ടീനൊക്കെ അവര് താനെ ചെയ്തു പോകുന്നതാണ്. പക്ഷെ അവരുടെ മനസ്സിൽ എപ്പോഴും ഉള്ളത് കൃഷ്ണൻ മാത്രം. എന്നിട്ട് ഉദ്ധവർ അവിടെ വന്നതിന് ശേഷം കൃഷ്ണൻ മഥുരയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഉദ്ധവരെ അവിടെ ഗോപിമാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അച്ഛന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ധവരെ അവിടെ വിടുന്നുണ്ട്. കൃഷ്ണൻ പറഞ്ഞു വിടുന്നുണ്ട്, കുറെ മെസ്സേജ് ഒക്കെ കൊടുത്തിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് അവരോട് ഉദ്ധവര് പറയുന്നു, എന്താണ് നിങ്ങളോട് ഞാൻ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഭഗവാനെ മറക്കാൻ പറയണോ? ഏത് ആത്മാവിന്റെയും ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ നിങ്ങളോട് ഞാൻ മറക്കാൻ പറയണോ മറക്കാതിരിക്കാൻ പറയണോ? എനിക്ക് അറിയില്ല എന്ന് പറയുന്നു. എന്നിട്ട് ഗോപിമാരുടെ കാൽക്കല് നമസ്കരിച്ചതിന് ശേഷം ഇനിയും എനിക്കും ഇതുപോലെയുള്ള വൃന്ദാവനത്തിലെ ഒരു ജന്മം കിട്ടിയാൽ മതി, ഒരു പുല്ലായിട്ടെങ്കിലും എനിക്കിവിടെ ജനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഉദ്ധവര് തേരിൽ കയറി 11 മാസം അവിടെ താമസിച്ചതിന് ശേഷവും ഗോപിമാരുടെ മനസ്സ് ചേഞ്ച് ചെയ്യാനോ ഒന്നും ചെയ്യാൻ ഉദ്ധവർക്ക് പറ്റിയില്ല. ഉദ്ധവര് തിരിച്ചു പോവാണ്. അതുപോലെ ബലരാമൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, 2 മാസം അവിടെ താമസിച്ചു. അതിനുശേഷവും ഗോപിമാരുടെ മനസ്സൊന്നും ബലരാമന് മാറ്റാൻ പറ്റിയില്ല. എന്നിട്ട് തോൽവി സമ്മതിച്ച് ബലരാമനും തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് ഗോപിമാരുടെ ആ ഒരു ഭക്തി എന്ന് പറയുന്നതും സ്നേഹം എന്ന് പറയുന്നത്, പ്രേമ ഭക്തിയാണ്
അവർക്ക് കൃഷ്ണനോട് ആ പ്രേമഭക്തിയാണ് നമുക്ക് വേണ്ടത്. പ്രേമഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഭക്തിയുടെ സ്റ്റെപ്സിന് എന്താ പറയാ, നമ്മൾ ആദ്യം തൊട്ട് 8 സ്റ്റെപ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ ശ്രദ്ധ എന്ന് പറയും. നമുക്ക് ഭഗവാനില് അല്ലെങ്കിൽ ഭഗവാന്റെ സ്ക്രിപ്റ്റേഴ്സിൽ, ലെറ്റേഴ്സിൽ അല്ലെങ്കിൽ വേർഡ്സിൽ നമുക്കൊരു ശ്രദ്ധ എന്ന് പറയും. രണ്ടാമത് വരുന്നത് എന്താണ്? രണ്ടാമതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ട്, ആദ്യം നമുക്ക് ശ്രദ്ധ വന്നു, നമ്മൾ ലിങ്കിൽ കയറി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്തു? നമ്മൾ സാധു സംഘ നമുക്ക് കിട്ടി. ഇതുപോലെ എല്ലാവരും ഇപ്പൊ ഇന്ന് എത്ര പേര് പാടി, നല്ല നല്ല പാട്ടുകളൊക്കെ പാടി, നല്ല നല്ല ശ്ലോകങ്ങളെ ചൊല്ലി. അപ്പം നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മളുടെ മനസ്സിലും കൃഷ്ണൻ അങ്ങ് ഫുള്ളായിട്ട് നിന്നു. ഇപ്പൊ നമ്മൾ ഇന്ന് 13ാമത്തെ ദിവസം, 12 ദിവസവും നമ്മളിത് കേട്ടു. ഹോൾ ലൈഫ് നമ്മൾ ഈ അസോസിയേഷൻ എന്ന് പറയുന്നത് കളഞ്ഞുകൂടാ. അല്ലെങ്കിൽ കളഞ്ഞു പോയാൽ എന്താ സംഭവിക്കുക? നമ്മളെ കുറച്ചൊക്കെ നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത് തുരുമ്പെടുക്കും. പിന്നെ നെക്സ്റ്റ് തേർഡ് വരുന്നത്, ഫസ്റ്റ് വന്നത് ശ്രദ്ധ, രണ്ടാമത് വരുന്നത് സാധു സംഘ, മൂന്നാമത് വരുന്നത് ഭജനക്രിയ. അതും നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്, ഭജൻസ് ചെയ്യുന്നുണ്ട്, പാടുന്നുണ്ട് നന്നായിട്ട് ഭജനക്രിയ. പിന്നെ വരുന്നത് ഭജനക്രിയ വരെ ചെയ്തു കഴിയുമ്പോൾ ഭഗവാൻ നമുക്ക് എന്താ തരിക? അനർത്ഥ നിവൃത്തി തരും. അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കഷ്ടപ്പാടുകൾ കുറെയൊക്കെ, നമ്മളുടെ റൂട്ടീനിലുള്ള കഷ്ടപ്പാടുകളൊക്കെ കുറെ അങ്ങ് കുറയും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് അതിലേക്ക് ഭക്തിയിലേക്ക് നമുക്ക് യാതൊരു തടസ്സവും കൂടാതെ മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്തു തരുന്നത്. ജപിക്കാൻ തുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, കുറച്ച് അനർത്ഥങ്ങളൊക്കെ നമുക്ക് അറിയാണ്ട് നമ്മളുടെ നിവൃത്തിയായി തുടങ്ങിയിട്ടുണ്ടാവും. 4 സ്റ്റെപ്സ് പറഞ്ഞു. എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ ശ്രദ്ധ, രണ്ടാമത്തത് സാധു സംഘ, മൂന്നാമത്തത് ഭജനക്രിയ, നാലാമത്തത് അനർത്ഥ നിവൃത്തി, അഞ്ചാമത്തത് നിഷ്ഠ. നമുക്ക് നിഷ്ഠയുണ്ടാകും. ഒരു സമയത്ത് നമ്മൾ അത് ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ ജപിക്കും, നമ്മൾ ആ ടൈം കീപ്പ് ചെയ്യും. ടൈം കീപ്പ് ചെയ്തില്ലെങ്കിൽ കൂടി നമ്മൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് എന്താ? നിഷ്ഠയായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ രുചിയായി, ടേസ്റ്റായി, ഹയർ ടേസ്റ്റ്, ഈ ഭക്തിയിലും കൂടുതലായിട്ട് ഒരു ടേസ്റ്റ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താ? ആസക്തിയാണ് നമുക്ക് ഉണ്ടാവുക. ഭഗവാനോടുള്ള ആ ഒരു വായിക്കാനും പാടാനും ജപിക്കാനും ഒക്കെ ഒരു ആസക്തി വരും. ആസക്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പേടിക്കേണ്ട. ലാസ്റ്റ് സ്റ്റേജ് ഭാവ, പ്രേമ ഭാവ എന്ന് പറയുന്ന സ്റ്റേജ്, ഭാവ സ്റ്റേജ്. അതില് ഒരു തോൽവിയുമില്ല നമുക്ക്. നമ്മള് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് എത്തിക്കഴിഞ്ഞു. ഭരത മഹാരാജാവൊക്കെ രുചി എന്ന് പറയുന്ന അതിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. 6th or 7th അതിൽ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു മാൻകുട്ടിയില് സ്നേഹം വെച്ചിട്ട്, നമുക്കറിയാം ആ സ്റ്റോറി, ഞാനിപ്പോ പറയുന്നില്ല. ശത്രുക്കളോട് പോലും സ്നേഹമാണ് ഭഗവാൻ കാണിക്കുക, മാക്സിമം ആണ് ഭഗവാൻ കൊടുക്കുക. അൾട്ടിമേറ്റ് എന്താണ്? അൾട്ടിമേറ്റ് മോക്ഷം അല്ലെങ്കിൽ പരമപദ പ്രാപ്തി എന്ന് പറയുന്നത് ഗോലോകധാമം. നമുക്കറിയാം കൃഷ്ണന്റെ ചെറുതായിരുന്ന സമയത്ത് കൃഷ്ണൻ എന്താ ചെയ്തത്? ഒരു ദിവസം 3 മാസമായി കഴിഞ്ഞ സമയത്ത് പാർശ്വ പരിവർത്തനം എന്ന് പറയുന്ന വെച്ചാൽ കമിഴ്ന്ന് വീടില്ലേ കുഞ്ഞ്, ആ കമിഴ്ന്ന് വീഴുന്ന സമയത്ത് ഒരു ചടങ്ങുണ്ട്. അത് കഴിയുമ്പോഴാണ് കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോവുക, സൂര്യനെയൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പം അതിനു മുൻപ് കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോവില്ല. പണ്ടത്തെ സിസ്റ്റമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഹോസ്പിറ്റൽസിൽ എന്തെങ്കിലും ഇഞ്ചക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോഴും അതിനെ പുറത്തെടുക്കാൻ പാടുള്ളൂ. അപ്പൊ അതിനെ ആകാശമൊന്നും കാണിച്ചുകൂടാ, കണ്ണിനത്ര പവർ വരില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വരുന്ന സമയം എന്താ ചെയ്തത്? അമ്മ പാല് കുടിപ്പിച്ചു, നല്ല വസ്ത്രം ധരിപ്പിച്ചു, ബ്രാഹ്മണരെയൊക്കെ വിളിച്ചു, ഗോപിമാരെ വിളിച്ചു, ഗോപന്മാരെ വിളിച്ചു, എല്ലാവരെയും ബ്രാഹ്മണരെയൊക്കെ വിളിച്ചിട്ട് ഹോമം ഒക്കെ നടത്തി, നല്ല നല്ല സ്മെല്ല്, നല്ല നല്ല പൂക്കൾ കൊണ്ട് അലങ്കാരം, വാദ്യഘോഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സമയത്ത് അമ്മ ഈ കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാർട്ട് കിടക്കണ്ടായിരുന്നു, വണ്ടി. ആ വണ്ടിയുടെ താഴെ കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തി, സേഫ് ആണ് എന്ന് വിചാരിച്ചിട്ട് വണ്ടിക്ക് മുകളിൽ എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു? കുടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, തൈര്, മോര്, വെണ്ണ, അതുപോലെയുള്ളതൊക്കെ സ്വർണം കൊണ്ടും ചെമ്പ് കൊണ്ടും മണ്ണ് കൊണ്ടുമുള്ള പല പല തരത്തിൽ ഓരോരുത്തർക്ക് ദാനം കൊടുക്കാനുള്ള ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, കുടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുടങ്ങളൊക്കെ വെച്ചിരിക്കുന്നതിന്റെ താഴെ, കാർട്ടിന്റെ താഴെ നന്നായിട്ട് സേഫ് ആയിട്ട് ഇതിനെ കിടത്തി. എന്നിട്ട് അമ്മ അകത്തേക്ക് പോയ സമയത്ത് ബ്രാഹ്മണരൊക്കെ വേദഘോഷങ്ങളൊക്കെ ചെയ്തു, പൂജകളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു വായുരൂപിയായിട്ടുള്ള ഒരു അസുരൻ, കംസൻ പറഞ്ഞു വിട്ടിട്ട് കൃഷ്ണനെ കൊല്ലാൻ
വേണ്ടിയിട്ട് നമുക്കറിയാം എത്രയോ അസുരന്മാര് വന്നു. അത് ആ കാർട്ടിനുള്ളിൽ കയറി, ശകടാസുരൻ എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ അത് ശകടത്തിനുള്ളിലേക്ക് കയറിയതാണ്. വായുരൂപിയായിരുന്നു, കൊല്ലാൻ വേണ്ടി വന്നതാണ്. കംസൻ പറഞ്ഞിട്ട് കൊല്ലുക എന്ന് പറഞ്ഞിട്ട് അത്രയും ദ്രോഹബുദ്ധിയോടുകൂടി തന്നെ വന്നതാണ്. കൃഷ്ണൻ എന്താ ചെയ്തത്? കണ്ണു തുറന്ന് പതുക്കെ നോക്കി, പിങ്ക് പിങ്ക് കാലുകൾ കൊണ്ട്, കുഞ്ഞിക്കാല്, നഖങ്ങളിലൊക്കെ മൂണാണ്, ചന്ദ്രനാണ്. 10 നഖങ്ങളിലും 10 ചന്ദ്രനുണ്ട്. അത്രയും വെളിച്ചമുള്ള ആ കാൽപാദങ്ങൾ കൊണ്ട് ജസ്റ്റ് ഒരു കിക്ക് ചെയ്തു ആ ശകടത്തെ. ഭഗവാൻ ഇതിനെ കണ്ടു, ശകടാസുരനാണ് എന്ന് മനസ്സിലായി. ശകടാസുരൻ ആ വണ്ടി ഒന്ന് കിക്ക് ചെയ്ത സമയത്ത് കുഞ്ഞു കാലാണ്, എന്നിട്ട് പോലും ആ വണ്ടി താഴെ വീണിട്ട് അതിന്റെ മുകളിലുണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും ഉടഞ്ഞു, എല്ലാം താഴെ വീണു. എല്ലാവരും ഓടി വന്നു. അമ്മ ഓടി വന്നിട്ട് കുഞ്ഞിനെ എടുത്തു, ബ്രാഹ്മണരെ കൊണ്ട് സ്വസ്തിവാചകവും രക്ഷയും ഒക്കെ ചെയ്യിച്ചു. ശരിക്കും പറഞ്ഞാൽ പിന്നെ എന്താ സംഭവിച്ചത്? ആ ഒരു ശകടാസുരൻ എന്ന് പറഞ്ഞൊരു വായുരൂപിയായിട്ടുള്ള അത് ഉത്കച്ചൻ എന്ന് പറഞ്ഞ ഒരു അസുരനായിരുന്നു, ഹിരണ്യാക്ഷന്റെ മകനായിരുന്നു. അയാൾക്ക് എന്താ സംഭവിച്ചത്? അയാൾക്ക് 100 കുതിരകൾ, 100 വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുതിരകൾ വന്ന തേരിൽ കയറിയിട്ട് ഭഗവാൻ അയാളെ എവിടേക്കാ പറഞ്ഞു വിട്ടത്? ഗോലോകത്തേക്ക് പറഞ്ഞു വിട്ടു. അത്രയും ഇതാണ് ഭഗവാന്, സ്നേഹമാണ്. ശത്രുക്കളോട് പോലും എന്താ ദുരാചാരോ എന്ന് പറഞ്ഞാൽ പോലും ഭജതേ അമാമനന്യഭാഗ് എന്ന് പറഞ്ഞ ആ ശ്ലോകത്തിൽ കണ്ടിട്ടില്ലേ? ദുരാചാരി ആയിരുന്നാൽ പോലും ഭഗവാൻ അവർക്ക് മോക്ഷമായിട്ടായിരിക്കും കൊടുക്കുക. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവിനും എല്ലാവർക്കും മോക്ഷം, ശിശുപാലനും എല്ലാവർക്കും ഭഗവാൻ ശത്രുക്കൾക്ക് പോലും മോക്ഷമാണ്, പരമപദപ്രാപ്തിയാണ് കൊടുക്കുക. അതിൽ കുറഞ്ഞതൊന്നും ഭഗവാന് കൊടുക്കാനില്ല. അത്രയും ഭഗവാന്റെ കയ്യിൽ അത്രയും ഐശ്വര്യങ്ങളുണ്ട്. അപ്പം നമ്മളുടെ കാര്യം പിന്നെ പറയുന്നു, ഭക്തരുടെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? ജസ്റ്റ് സറണ്ടർ ചെയ്യുക. അപ്പം അപ്പൊ ആ ഉത്കച്ചൻ എന്ന് പറഞ്ഞ ആള് ഹിരണ്യാക്ഷന്റെ മകനായിരുന്നു. ഹിരണ്യാക്ഷന്റെ മകൻ എന്താ ചെയ്തത്? ലോമശ മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. ആ സമയത്ത് ലോമശ മഹർഷിയാണ് ഉത്കച്ചന് ബോഡി ഇല്ലാതാവട്ടെ എന്ന് പറഞ്ഞ് ശാപം കൊടുത്തത്. അപ്പം ഉത്കച്ചൻ തൊഴുതുകൊണ്ട് നിന്ന സമയത്ത് ലോമശ മഹർഷിക്ക് ദയ തോന്നിയിട്ട് കൃഷ്ണന്റെ കൈ കൊണ്ട് നിനക്ക് മോക്ഷവും ലഭിക്കും എന്ന് പറഞ്ഞൊരു അനുഗ്രഹം കൊടുത്തതായിരുന്നു ഈ ശകടാസുരന്റെ സ്റ്റോറി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ ഭക്തിയോഗമാണ് പഠിച്ചത്. നമുക്കറിയാം, സെൻസസ് എല്ലാം കൺട്രോൾ ചെയ്ത് യാതൊരു ആസക്തിയും ഒന്നിലും ഇല്ലാതെ, ആരോടും ദ്വേഷമൊന്നുമില്ലാതെ എങ്ങനെയിരിക്കുന്ന ഭക്തനാണ് ഭഗവാൻ ഇഷ്ടം എന്ന് പറഞ്ഞു? വളരെ യോഗനിഷ്ഠനായി ഭഗവാനിൽ മാത്രം മനസ്സ് ഉറപ്പിക്കുന്ന ഭക്തനെയാണ് ഭഗവാന് ഇഷ്ടം എന്ന് പറഞ്ഞു. ഏതെല്ലാം തരത്തിലുള്ള ഭക്തരാണ് ഭഗവാൻ ഇഷ്ടം എന്ന് നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് ഭഗവാന്റെ പരമപദപ്രാപ്തി എന്നുള്ളതും നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ്യായം 13. ഒരു ഇത്തിരി ടഫായിട്ടുള്ള ലെസൺ ആണ്. ജ്ഞാനയോഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ വരും. 8ാമത്തെ ലെസണിൽ അർജുനൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു 8 ക്വസ്റ്റ്യൻസ്. അതിൽ ഈ വക ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. പുരുഷൻ ആരാണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, പ്രകൃതി ആരാണ്, ഇതെല്ലാം ഒന്നും കൂടി ഡെവലപ്പ് ആയിട്ട് നമ്മൾ ഇന്ന് നോക്കും. ഓക്കെ, 13.1 പറയുന്നു, അർജുന ഉവാച പ്രകൃതിം പുരുഷം ചെയ്വ. ഈ ശ്ലോകം ചില ഭഗവത്ഗീതയിലൊന്നും ചിലപ്പോ കണ്ടു എന്ന് വരില്ല, എല്ലാ ഭഗവത്ഗീതയിലും ഉണ്ടാവില്ല. ഈ ജസ്റ്റ് എഴുതി ചേർത്തിട്ടാണ്. 700 ശ്ലോകങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും 700-ല് ഈ ശ്ലോകം ചിലപ്പോ പെടില്ല. പ്രകൃതിം പുരുഷം ചെയ്വ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, പ്രകൃതി ആരാണ്, പുരുഷൻ ആരാണ്, ഇതെല്ലാം എന്താണ്? ക്ഷേത്രം ക്ഷേത്രജ്ഞമേവച്ച, ഇതെല്ലാം ഒന്നുകൂടി പറയുക. ഏതത് വേദി ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്, ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ട പ്രവൃത്തി. എന്താണ് അറിയേണ്ടത് എന്നെല്ലാം എനിക്ക് അറിയണം എന്ന് പറയുന്നു. നമ്മൾ ഇത് നേരത്തെ കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് അത് പഠിച്ചു. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരമാണ് ക്ഷേത്രം. ഇതിനുള്ളിലിരിക്കുന്ന പരമാത്മാവും ആത്മാവും ഒക്കെയാണ്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. മാത്രമല്ല ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. ഭഗവാൻ ഉത്തരം നൽകുന്നു, ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. നമ്മളുടെ ആത്മാവിന് കളിക്കാനുള്ള സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മൾ എന്താ വർക്ക് ചെയ്യേണ്ടത്? ആത്മാവിന് ഈ ജന്മം എന്തിനാണ് വന്നിരിക്കുന്നത് അത് തീർക്കാനുള്ള കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ
പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ അനുസരിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ജന്മം എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും ദേഷ്യമോ അല്ലെങ്കിൽ സ്നേഹമോ അതല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങളോ എന്ത് തന്നെയാണെങ്കിലും, തമോ ഗുണത്തിലായിരിക്കും ചിലപ്പോൾ നമ്മളെ പോയിരിക്കുക, ചിലപ്പോൾ നമ്മൾ രജോ ഗുണത്തിലായിരിക്കും, സത്വഗുണത്തിലായിരിക്കും, നമുക്കറിയില്ല. അത് ജസ്റ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജന്മം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ആവശ്യമില്ലാത്ത കാമവും ക്രോധവും ഒന്നും എടുക്കരുത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അടുത്ത ജന്മം നമ്മൾ പിന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിച്ചു എന്ന് വരും. അപ്പം ഭഗവാൻ പറയുന്നു 13.2 പറയുന്നു, ശ്രീ ഭഗവാൻ വാച്ച് ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഏതദ്യോ വേദിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ഇനി ഒരു ക്വസ്റ്റ്യനും അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ഭഗവാനും കൂടിയാണെന്ന്. അതിന് ഭഗവാൻ നെക്സ്റ്റ് സെന്റൻസ് ആയിട്ട് പറയുന്നുണ്ട്, ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരം ക്ഷേത്രമാണ്, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ഇത്രയും മനസ്സിലായോ? ഇതില് നമ്മളെ കണ്ടു, നമ്മൾ ഈ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ആദ്യം കാണുന്നത് ആത്മാവ്, നെക്സ്റ്റ് കാണുന്നത് പരമാത്മാവ്. ഈ ആത്മാവാണ് ഭക്ഷണം കഴിക്കുന്ന ചെറി കഴിക്കുന്ന പക്ഷി, അതിനടുത്തിരിക്കുന്നത് സാക്ഷിയായിട്ടിരിക്കുന്ന പരമാത്മാവ്. ജസ്റ്റ് ഇത് ഭാഗവതത്തിലുള്ള സ്റ്റോറി, ജസ്റ്റ് ഒരു അനാലജിയാണ്, നമ്മൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആത്മാവ് എങ്ങനെയാണ്, പരമാത്മാവ് എങ്ങനെയാണ്. എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി ആ പക്ഷി തിരിഞ്ഞ് ഇപ്പുറത്തിരിക്കുന്ന സാക്ഷിയായിട്ടുള്ള കിളിയെ നോക്കുക എപ്പോഴാണോ ആ സമയത്താണ് അതിന്റെ ഉന്നതി തുടങ്ങുക. അത് തന്നെയാണ് നമ്മളുടെ അവസ്ഥ. നമ്മളും ഉള്ളിലേക്ക് നോക്കുക, അപ്പോഴാണ് നമ്മൾ പരമാത്മാവിനെ കാണുക. എന്താണ് നമ്മളുടെ ഡ്യൂട്ടി? പരമാത്മാവിനെ സേവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. മാക്സിമം നമ്മൾ സേവിക്കുക, അതാണ് നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മൾക്ക് ഈസി ആയിട്ട് ഭഗവാന്റെ തൃപാദങ്ങളിൽ ശരണം പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. ഫസ്റ്റ് കാണുന്നത് നമ്മൾ ഇത് കുറെ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ബ്രഹ്മജ്യോതിയാണ്. ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത് ഈ ബ്രഹ്മജ്യോതിയെ തൊഴുന്നവരെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്, ജ്ഞാനയോഗി എന്ന് പറയുന്നത്. അതേസമയം പരമാത്മാവിനെയോ ഭഗവാനെയോ തൊഴുന്നവർക്ക് ഭക്തിയോഗി എന്ന് പറയും. ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കുക. ധാരാളം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്, നമ്മൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. 13.3 പറയുന്നു, ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത്. ഹേ ഭാരതവംശ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ആദ്യം പറഞ്ഞു ക്ഷേത്രം നിന്റെ ശരീരമാണ്, അതറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ് എന്ന് പറഞ്ഞു. ഇനി ഞാനും, ഇതിനുള്ളിലിരിക്കുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനഗമ്യം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. ഇതാണ് ഭഗവാൻ പറഞ്ഞതിന്റെ ആൻസർ. ഓക്കെ, നമ്മുടെ ശരീരമാണ് ക്ഷേത്രം, അതിനുള്ളിലിരിക്കുന്ന പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. നമ്മളിത് മനസ്സിലാക്കുന്ന ആളും നമ്മളും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഓക്കെ, ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ്. നമ്മൾക്കറിയാം, നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു, ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് എല്ലാവരിലും വന്ന് കുടികൊള്ളുന്നത് നമ്മൾ കണ്ടു. അത് കഷ്ണമായിട്ടല്ല വന്നിരിക്കുന്നത്, ഫുൾ രൂപത്തിൽ തന്നെയാണ് പരമാത്മാവായിട്ട് വന്നിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയില്ല. നമുക്കറിയാം, ഒരു കുഞ്ഞ് കരയുമ്പോ അല്ലെങ്കിൽ കുഞ്ഞ് താഴെ വീണിട്ട് എന്തെങ്കിലും മുറിയുമ്പോ അമ്മയ്ക്കും വേദനിക്കും. പക്ഷെ എങ്ങനെയാ വേദനിക്കുക? മനസ്സാണ് വേദനിക്കുക, ശരീരമല്ല. കുഞ്ഞിന്റെ ശരീരം വേദനിച്ചാൽ കുഞ്ഞിന് മാത്രമേ വേദനിക്കുള്ളൂ, നമുക്ക് വേദനിക്കില്ല. വേറൊരാളുടെ ശരീരം വേദനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് വേദനിക്കാം, പക്ഷെ നമ്മുടെ ശരീരത്തിന് അതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാവില്ല. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. നമുക്കറിയാം, നോർമൽ ലോജിക് ഉപയോഗിച്ചാൽ നമുക്കത് മനസ്സിലാവും. 13.6 and 7 പറയുന്നു, എന്തൊക്കെയാണ് ഇതിൽ പെടുന്നത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നതിൽ പെടുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ശരീരം എന്തെല്ലാമാണ് എന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ. ഈ ശ്ലോകം 5 മഹാഭൂതങ്ങൾ നമ്മൾ പറഞ്ഞു. 5 മഹാഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ. അതിൽ പിന്നെ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു മിഥ്യാഹങ്കാരം, ഫോൾസ് ഈഗോ വരുന്നു. ഭിന്ന പ്രകൃതി രാഷ്ട്രത ഇതിൽ നമ്മൾ കണ്ടു, മനസ്സ്, ബുദ്ധി, അഹങ്കാരം അതിൽ പെടുന്നു. പിന്നെ ബുദ്ധി, പിന്നെ അവ്യക്തത. അവ്യക്തത എന്ന് വെച്ചാൽ ഭൗതിക പ്രകൃതി, തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. 10 ഇന്ദ്രിയങ്ങൾ, നമ്മുടെ കയ്യ്, കാല്, കണ്ണ്, മൂക്ക് എല്ലാം പെടുന്ന 10 ഇന്ദ്രിയങ്ങൾ. മനസ്സ്,
5 ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് വെച്ചാൽ കാണുക, കേൾക്കുക, സ്പർശിക്കുക, ഇതൊക്കെ. എന്നിട്ട് സുഖദുഃഖങ്ങൾ, രാഗദ്വേഷങ്ങൾ, ഇതെല്ലാം നമ്മളുടെ ശരീരത്തിന്റെ ഫീലിങ്സ് ആണ്. സമദൃഷ്ടി, എല്ലാവരിലും ഒരുപോലെ കാണുന്ന ജീവലക്ഷണങ്ങൾ, നമ്മൾ ഗ്രോയിങ് ആണ്, അല്ലെങ്കിൽ നമ്മളുടെ മുടി വളരുന്നതും ബാക്കിയുള്ളതൊക്കെ അതിൽ പെടും. സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും മനസ്സിലായോ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ശരീരത്തിൽ ഉള്ളത്. ഇന്ന് തൊട്ട് നമ്മൾ ജ്ഞാനയോഗമാണ്. കുറച്ച് ടഫായിരിക്കും, മനസ്സിലാക്കുക. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചഭൂതങ്ങളാണ്. ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് നമ്മൾ പറയുന്നു. പിന്നെ വരണത് എന്താണ്? മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ഇത്രയും മനസ്സിലായോ? പഞ്ചഭൂതങ്ങൾ, പിന്നെ ഉള്ളിൽ വരുന്ന സട്ടിൽ ബോഡി, പുറത്തേക്ക് കാണുന്ന ഗ്രോസ് ബോഡിയാണ് ആദ്യം പറയുന്നത്. ഉള്ളിലുള്ള സട്ടിൽ ബോഡിയാണ് മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ 3 തരം ഗുണങ്ങൾ: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നിവ ജ്ഞാനേന്ദ്രിയങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ കാണുക, കേൾക്കുക ഒക്കെ അനുഭവിക്കുക. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഏനസ്, ജെനിറ്റൽസ് എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇത് 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ഓക്കെ, ഇനി അതിന്റെ ഫീലിങ്സ്. അപ്പം എത്രയായി? 10, 5ഉം 5ഉം 10ഉം അതിന്റെ ഡ്യൂട്ടീസ് 10. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. നെക്സ്റ്റ് വരുന്നത് മനസ്സാണ്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇത്രയും മനസ്സിലായോ? എല്ലാം കൂട്ടിയാൽ നമുക്ക് 24 എന്നുള്ള ഒരു സംഖ്യ കിട്ടും. നമ്മൾ അജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അവരുടെ ഡ്യൂട്ടീസ് 5, 5, 5, 5. അപ്പോ 20ആയി. പിന്നെ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം, ഇത്രയും കൂടി വന്നാൽ നമുക്ക് 24 ഐറ്റംസ് ആയി. ഇതിനെയാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. ഇതാണ് കപിലമുനി ദേവഹൂതി, അമ്മയായ ദേവഹൂതിക്ക് പഠിപ്പിച്ചു കൊടുത്തത്. കർദമ മഹർഷിയുടെ മകനായിട്ട് വന്ന ഭഗവാൻ കപിൽ മുനി സ്വന്തം മകനായിട്ട് പിറന്നു. അവർക്ക് ഭഗവാൻ തന്നെ സ്വയം. എന്നിട്ട് സാഖ്യയോഗം ഭൂമിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു. അമ്മയ്ക്ക് ഈ വക ഇതൊക്കെ കൊടുത്തിട്ട് അമ്മയ്ക്ക് മോക്ഷം കൊടുത്തതിന് ശേഷം കപിലമുനി പോയി തപസ് ചെയ്യാനായിട്ട് ഇതിലേക്ക് പോകുന്നു. ഇതാണ് 24 തത്വങ്ങളുള്ള സാഖ്യയോഗം എന്ന് പറഞ്ഞ് ഭാഗവതത്തിലത്. ഇനി വരുന്നത് 19 തരം നമ്മളുടെ ക്യാരക്ടറാണ്. നല്ല ക്യാരക്ടേഴ്സ് ആണ് നമ്മൾ പറയുന്നത്. നല്ലതല്ലാത്തത് എന്താണ്? ഇതിൽ പെടാത്തത് എന്തും ചീത്തയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ജസ്റ്റ് ശ്രദ്ധിച്ചിരിക്കുക, നല്ല ടഫ് ലെസൺ ആണ്. വിനയം, എന്തൊക്കെയാണ്? ഫസ്റ്റ് തൊട്ട് 19 തരം ഗുണങ്ങളാണ്. നമുക്ക് നല്ല ഗുണങ്ങളാണ്. വിനയം, ഗർവില്ലായ്മ, അഹിംസ. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് വരുന്നത് ഹംബിൾ ആണ്. തൃണാദപി സുനീചേന, ഗർവില്ലായ്മ, തരൂരപി സഹിഷ്ണുന, അഹിംസ, നോ മീറ്റ് ഈറ്റിംഗ്, ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് അഹിംസ. നമ്മൾ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പോലും നമ്മൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ക്ഷമ എന്ന് പറയുന്നത് ആരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ ക്ഷമിക്കുക, നമ്മളത് വിടുക. നമ്മളത് വിടുമ്പോ ആരാണ് പിന്നെ അതിന് ക്ഷമ കാണിക്കാൻ? നമ്മളോട് ആരെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സറണ്ടർ ചെയ്ത് ഭഗവാനോട്, ഭഗവാനെ എന്നെ കൊണ്ട് വയ്യ ഇത് ചെയ്യാൻ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുമ്പോൾ അത് പിന്നെ ഭഗവാനായിരിക്കും ഏറ്റെടുക്കുക. ആ ആൾക്ക് എന്താ വേണ്ടത്? ശിക്ഷയാണോ? എന്താണ് വേണ്ടത്? അത് ഭഗവാനായിരിക്കും നോക്കുക. അതിന് നമുക്കൊരു സ്റ്റോറി കേൾക്കാം. അപ്പം പുരിയില് ജഗന്നാഥ സ്വാമിയുടെ അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. പുരുഷോത്തമ ദേവൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് വല്ലാത്ത ഭക്തിയായിരുന്നു ജഗന്നാഥ സ്വാമിയോടും ബലരാമസ്വാമി, സുഭദ്ര ആയിട്ടുള്ള ഒരു ഇതിനോട് ഭയങ്കര ഭക്തിയായിരുന്നു. ഭയങ്കര ഭക്തി എന്ന് വെച്ചാൽ നല്ല ഭക്തി. എന്നിട്ട് രാജാവിന്റെ ഭണ്ഡാരമെല്ലാം നിറഞ്ഞ ഭണ്ഡാരം, നല്ല ലൈഫ് എല്ലാമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് കല്യാണ പ്രായമായി മാത്രമല്ല ധാരാളം ഏരിയ അവര് ഡിഫീറ്റ് ചെയ്ത് എടുക്കുകയും ചെയ്തു. എവിടെ തൊട്ട്? ഗംഗാ നദീതീരം തൊട്ട്. കൽക്കട്ട, ഒറീസയിൽ ഗംഗാ നദിയാണല്ലോ സമുദ്രത്തിലേക്ക് ചേരുന്നത്. അവിടം തൊട്ട് ഗോദാവരി, ആന്ധ്രാപ്രദേശിലെ ഗോദാവരി വരെയുള്ള സ്ഥലം അവര് ഡിഫീറ്റ് ചെയ്ത് പുരുഷോത്തമ ദേവനും അച്ഛനും കൂടി
വേണ്ടിയിട്ട് സമ്പാദിച്ചു. ആ സമയത്ത് ഇങ്ങനെ സമ്പാദിച്ചു കഴിഞ്ഞ സമയത്ത് കാഞ്ചി തമിഴ്നാട്ടിലാണ്, കാഞ്ചീപുരത്ത് ഒരു രാജാവിന് വിഷമം തോന്നി. ഈ രാജാവ് എന്നെയും ആക്രമിക്കാൻ റെഡി ആയിട്ടുണ്ടാവും, എന്നെയും ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുക, അന്നത്തെ കാലത്തൊക്കെ യുദ്ധം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുക, അതുപോലെയുള്ള മാരേജ് പ്രപ്പോസൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക, അതുപോലെയുള്ള കാര്യങ്ങളാണ് അന്ന് ചെയ്യുക. അപ്പം ഈ കാഞ്ചീപുരത്തെ രാജാവ് പോയിട്ട് പുരുഷോത്തമ ദേവനോട് പറഞ്ഞു, ഞാൻ എന്റെ മകൾ പത്മാവതിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ റെഡിയാണ് നിനക്ക് എന്ന് പറഞ്ഞു രാജാവിനോട്. അപ്പൊ രാജാവ് പറഞ്ഞു, ഓക്കെ, നമുക്ക് പുരിയിലെ രഥയാത്ര കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. വളരെ ഡീസന്റ് ആയിട്ടുള്ള നല്ലൊരു രാജാവാണ് പുരുഷോത്തമ ദേവൻ. അപ്പം രഥയാത്ര കഴിഞ്ഞതിന് ശേഷം നോക്കാം, ഞങ്ങൾക്ക് രഥയാത്ര വളരെ ധൂംധാംസയാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന് വെച്ചാൽ വളരെയധികം റോയൽ ആയിട്ടാണ് നമ്മൾ നടത്തുന്നത്. അത് കഴിയാതെ കല്യാണം അതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല, വരുന്നു രഥയാത്ര എന്ന് പറഞ്ഞു. എന്നിട്ട് ക്ഷണിക്കുകയും ചെയ്തു, രാജാവും എല്ലാവരും കൂടിയിട്ട് വരിക എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞു അവർക്ക് വേണ്ടിയിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ റെഡിയാക്കണം, വളരെ റോയൽ ആയിട്ട് അവരെ ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത്രയും ചെയ്തു കഴിഞ്ഞതിന് ശേഷം രഥയാത്ര വന്നു. നല്ല സൂപ്പറായിട്ട് രഥയാത്ര സ്റ്റാർട്ട് ചെയ്തു. രഥയാത്രയുടെ മുൻപില് രാജാവ് എന്താ ചെയ്യുക, അന്ന് മാത്രമല്ല ഇപ്പോഴും ചൂലെടുത്തിട്ട് അടിച്ചു വാരും രാജാവ്. ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഡ്യൂട്ടിയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഭഗവാന്റെ രഥയാത്രയ്ക്ക് മുൻപില് രാജാവ് വളരെയധികം ഭക്തിയോടുകൂടി ചെയ്യും. അപ്പം ഫോർത്ത് ക്ലാസ് ജോലിയാണ് അത് അടിച്ചു വാരുക എന്ന് പറയുന്നത്. അന്നത്തെ കാലത്താണെങ്കിൽ റോഡുകളിലൊക്കെ വളരെ മാലിന്യമൊക്കെ ഉണ്ടാവും. എല്ലാവരുടെ വീടുകളിലും ടോയ്ലറ്റ്സ് ഒന്നും കാണില്ല. രാജാക്കന്മാരുടെ വീടുകളിൽ അല്ലെങ്കിൽ റിച്ച് ആയിട്ടുള്ളവരുടെ വീടുകളിൽ മാത്രമേ ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും വൃത്തികേടായിരിക്കും ആ സമയത്തൊക്കെ. മ്യൂട്ട് ചെയ്യുക പ്ലീസ്, മ്യൂട്ട് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ആ സംസാരത്തിന്റെ ഫ്ലോ പോകും മ്യൂട്ട് ചെയ്തില്ലെങ്കിൽ. അപ്പം എന്താ സംഭവിച്ചത് എന്ന് വെച്ചാല്, ഇത് അന്ന് രഥയാത്രയ്ക്ക് ഈ കാഞ്ചീപുരത്തെ രാജാവിന് വരാൻ പറ്റിയില്ല. വരാൻ പറ്റാതായ സമയത്ത് അയാള് ആ രാജാവ് ഒരു മിനിസ്റ്ററെ പറഞ്ഞു വിട്ടു. മിനിസ്റ്റർ അവിടെ പോയി. അപ്പം പുരുഷോത്തമദേവന് വളരെ വിഷമം തോന്നിയോ, രഥയാത്രയ്ക്ക് വന്നില്ലല്ലോ എന്നൊരു വിഷമവും തോന്നി. ആ സമയത്ത് ഈ മിനിസ്റ്റർ എന്താ കണ്ടത്, രാജാവ് നിന്ന് അടിച്ചു വാരണു. അപ്പൊ ഇത്രയും ഫോർത്ത് ക്ലാസ് ജോലി ചെയ്യുന്ന രാജാവ് നമ്മൾക്ക് പത്മാവതിയെ കൊടുക്കണ്ട എന്ന് പോയി തിരിച്ചു പോയിട്ട് ആ കാഞ്ചീപുരത്തെ രാജാവിനോട് പറഞ്ഞു, ശരിയാണ് സ്വീപ്പറെ ഞാൻ കൊടുക്കില്ല എന്ന് കാഞ്ചീപുരത്തെ രാജാവും തീരുമാനിച്ചു. ഇത് കേട്ടതും എന്നിട്ട് സന്ദേശം കൊടുത്തുവിട്ടു. പുരുഷോത്തമദേവൻ ഇത് കേട്ടതും വളരെ വിഷമം തോന്നി. അതെന്തുകൊണ്ടാ വിഷമം തോന്നിയത്, ഭഗവാന്റെ മുൻപിൽ അടിച്ചു വാരുന്നത് അത്ര മോശമായിട്ട് പുരുഷോത്തമദേവന് തോന്നിയിട്ടില്ലായിരുന്നു. ഏറ്റവും നല്ല ഡ്യൂട്ടി ആയിട്ടാണ് പുരുഷോത്തമദേവൻ അത് എടുത്തിരുന്നത്. അപ്പം എന്നെ ചണ്ടാളൻ എന്ന് വരെ വിളിച്ചു, അടിച്ചു വാരുന്ന ചണ്ടാളനാണ് ഞാൻ എന്ന് വരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഭഗവാനോട് പോയി സാഡായിട്ട് സങ്കടം പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി, യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പുരുഷോത്തമദേവനും ബാക്കിയുള്ളവരും എല്ലാ സേനാനായകന്മാരും പടയാളികളും ഒക്കെ ആയിട്ട് അവിടെ പോയി കാഞ്ചീപുരത്തെ രാജാവിനോട് തോറ്റു. ജയിക്കേണ്ടതാണ്, പക്ഷേ തോറ്റു കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് വളരെ വിഷമത്തോടുകൂടി എന്താ പറ്റിയതെന്ന് അറിയില്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ യുദ്ധത്തിന് പോയത്, പക്ഷേ തോറ്റുപോയി എന്നൊക്കെ വിഷമിച്ച് തിരിച്ചു പോയപ്പോ ഒരു മഹർഷിയുടെ ആശ്രമം കണ്ടു. മഹർഷിയുടെ ആശ്രമത്തിൽ വളരെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന സമയത്ത് മഹർഷി ചോദിച്ചു, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചു. അപ്പം ചോദിച്ചു കഴിഞ്ഞപ്പോ മഹർഷി പറഞ്ഞു, നീ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ഭഗവാന്റെ മുമ്പിൽ പോയി സറണ്ടർ ചെയ്ത് അനുവാദം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, വളരെ ദേഷ്യത്തോടു കൂടിയാണ് പുരുഷോത്തമദേവൻ പുറപ്പെട്ടത്. അയ്യോ ഇല്ല എന്ന് പറഞ്ഞു പുരുഷോത്തമദേവൻ. എന്നാ ഒരു കാര്യം ചെയ്യൂ, തിരിച്ചു പോയിട്ട് അവിടെ പോയി ഭഗവാനോട് അനുവാദം വാങ്ങൂ എന്ന് പറഞ്ഞു. അത് ആ മഹർഷി എന്ന് പറയുന്നത് ബലരാമൻ വേഷം മാറി വന്നതായിരുന്നു. എന്നിട്ട് പുരുഷോത്തമദേവൻ തിരിച്ചു പോയിട്ട് അവിടെ പോയി ഭഗവാനോട് പറഞ്ഞു, ഞാൻ അനുവാദം വാങ്ങിക്കാൻ വന്നതാണ്, ഭഗവാനെ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു. നിന്റെ മുൻപില് അടിച്ചു വരണം, എന്നെ അവൻ ചണ്ടാള എന്ന് വിളിച്ചു, അത് നിനക്കല്ലേ മോശം എന്നൊക്കെ ചോദിച്ചു. അപ്പോ ഭഗവാൻ പറഞ്ഞു, സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, ഞാനും ബലരാമനും കൂടി യുദ്ധത്തിന് ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, സ്ത്രീകളും കുട്ടികളും ബാക്കിയുള്ളവരെല്ലാവരും എന്താ ചെയ്തത്, എല്ലാവരും
ഞങ്ങള് യുദ്ധം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ട് ഈ യുദ്ധത്തിന്റെ കൂടെ പുറപ്പെട്ടു. അപ്പൊ രാജാവിന് തോന്നി, കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴേക്കും രാജാവിന് തോന്നി എങ്ങാനും ഇവര് കൃഷ്ണനും ബലരാമനും വരാതിരിക്കുവോ ഇത്ര നിസ്സാര കാര്യത്തിന് എന്നൊക്കെ തോന്നി. ആ സമയത്ത് ഇവരുടെ മുൻപിലൂടെ ഒരു ബ്ലാക്ക് ഹോഴ്സ്, ഒരു വൈറ്റ് ഹോഴ്സ്, വെള്ള കുതിരയും ബ്ലാക്ക് കുതിരയും രണ്ടിന്റെയും പുറത്തിരുന്ന് നല്ല ഭംഗിയുള്ള രണ്ട് യുവാക്കൾ ഇങ്ങനെ പോകുന്നത് കണ്ടു. എന്നിട്ട് അവര് വഴിയിൽ കണ്ട ഒരു മണിക്ക് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അവിടെ ഇരുന്ന് തൈര് വിൽക്കുന്നുണ്ടായിരുന്നു. ആ തൈര് വിൽക്കുന്ന മണിക്ക് എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് തരാമോ തൈര് എന്ന് ചോദിച്ചു. വളരെ ദാഹിക്കണോന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഫുള്ള് വാങ്ങിച്ചിട്ട് ഇവര് കഴിച്ചു. എന്നിട്ട് എന്താണ് പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവര് പറഞ്ഞു, പൈസ കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങൾ രാജാവിന്റെ പടയാളികളിൽ പെട്ടതാണ്, ഈ ഒരു മോതിരം കൊടുത്താൽ മതി രാജാവിന്റെ കയ്യില്, രാജാവ് ഫുള്ള് പൈസ തന്നോളും എന്ന് പറഞ്ഞിട്ട് ഒരു മോതിരം കൊടുത്തിട്ട് ഇവര് ഈ ബോയ്സ് മുമ്പോട്ട് പോയി. അപ്പം രാജാവ് ഇങ്ങനെ നടന്ന് ആനപ്പുറത്ത് വരുന്ന സമയത്ത് ഈ മണിക്ക് എന്ന് പറഞ്ഞ പെൺകുട്ടി ചോദിച്ചു, ഹേയ് നിൽക്കൂ എന്ന് പറഞ്ഞു. സാധാരണ രാജാവിനെ ആരും നിർത്താറില്ല. ഇതെന്താണെന്ന് നോക്കിയിട്ട് രാജാവ് നിന്നപ്പോഴേക്കും ഇവര് പറഞ്ഞു, ഈ മണിക്ക് എന്ന് പറഞ്ഞ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് തൈരിന്റെ വില തരണം എന്ന് പറഞ്ഞു. ഈ മോതിരം കാണിച്ചിട്ട് ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. രാജാവ് ഇത് നോക്കിയപ്പോഴെന്താ, ഭഗവാന്റെ കയ്യിലിട്ടിരുന്ന മോതിരമാണ്, രത്നമോതിരം. എന്നിട്ട് ആ രാജാവിന് വളരെ സന്തോഷമായി. എന്നിട്ട് എത്ര പൈസ വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഗ്രാമം തന്നെ കൊടുത്തു. ഇപ്പോഴും പുരി അടുത്തുള്ള മണിപ്പുരം എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഈ പെൺകുട്ടിക്ക് കൊടുത്തിട്ടുള്ള സ്ഥലമാണ് മണിപ്പുരം എന്ന് പറഞ്ഞ സ്ഥലം. എന്നിട്ട് പോയി സുഖമായിട്ട് രാജാവിനെ തോൽപ്പിച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് പത്മാവതിയെയും രാജാവിന്റെ സമ്മതത്തോടുകൂടി കൊണ്ടുവന്നു. പത്മാവതിയെ കൊണ്ടുവന്ന് തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പക്ഷെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കില്ല, ഒരു സ്വീപ്പറെ ആയിരിക്കും ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുക, ഈ നാട്ടിലെ ഏറ്റവും നല്ല സ്വീപ്പറെ കല്യാണം കഴിച്ചു കൊടുക്കാം പത്മാവതിക്ക് എന്ന് പറഞ്ഞു. അത്രയ്ക്ക് അപമാനം രാജാവിന് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം എന്ത് പറ്റി, പിന്നത്തെ വർഷത്തെ രഥയാത്ര വന്നു. രഥയാത്ര വന്ന സമയത്ത് രാജാവ് പിന്നെയും ചൂലെടുത്തു അടിച്ചു വാരി. അപ്പം അവരുടെ മിനിസ്റ്ററും രാജാവും ഒക്കെ വന്നിട്ട് പറഞ്ഞു, ഈ നാട്ടിലെ ഏറ്റവും വലിയ സ്വീപ്പറിനാണ് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞ പുരുഷോത്തമ ദേവന് തന്നെ പത്മാവതിയെ കല്യാണം കഴിച്ചു കൊടുത്തു. അതുപോലെയാണ് ഭഗവാൻ ഇപ്പൊ നമ്മൾക്ക് അപമാനം സംഭവിച്ചാലും നമ്മൾക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ പോകും. അതാണ്. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്, ജസ്റ്റ് ക്ഷമയാണ് വേണ്ടത്. ജസ്റ്റ് ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റോറി പറഞ്ഞത്. ഇനിയുള്ളത് സിംപ്ലിസിറ്റി, ലാളിത്യം, സിമ്പിൾ ലൈഫ്, ഹൈ തിങ്കിങ്, സിമ്പിൾ ആയിട്ടുള്ള ലൈഫും ഹൈ തിങ്കിങ്ങുമാണ് നമ്മൾ ഇസ്കോണിൽ പറയുന്ന നമ്മളുടെ റൂള്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ഇതൊക്കെ ഒരു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ശുചിത്വം, ക്ലീൻലിനെസ്, ധൈര്യം, ഡിറ്റർമിനേഷൻ, ആത്മസംയമം, നമുക്കറിയാം സെൽഫ് കൺട്രോള്, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇതും സെൽഫ് കൺട്രോൾ ആണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഋഷികേശൻ എന്ന് പറഞ്ഞ ഭഗവാനെ തൊഴുക. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ കൺട്രോളർ ഓഫ് ദ സെൻസസ് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾക്കൊക്കെ പണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ക്ലാസ്സിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിതേ ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു. ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്താണ് ഋഷികേശ ജഗദ്വ്യാപൻ. ഋഷികേശനോട് ചോദിക്കുകയാണ്, ജഗദ്വ്യാപിയായിട്ടുള്ള ഋഷികേശനോട് ചോദിക്കുകയാണ്, ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധേ, സർവസാക്ഷിയായിട്ടുള്ള ദയാനിധിയായിട്ടുള്ള ഭഗവാനെ, എന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ധർമ്മത്തിലേക്ക് മാത്രം വർക്ക് ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം എനിക്ക് തരൂ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ് നമുക്ക് പണ്ട് തൊട്ടേ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു. ഇതാണ് നമ്മൾക്ക് വേണ്ട പ്രാർത്ഥന എന്ന് പറയുന്നത്. മിഥ്യാഹങ്കാരമില്ലായ്മ എന്ന് വെച്ചാൽ ഫാൾസ് ഈഗോ ഇല്ലാതിരിക്കുക, ഞാനാണ് ചെയ്യുന്നത് എന്നില്ലാതിരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചാൽ പോവുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. എഫെക്ഷൻ ആവാം, അറ്റാച്ച്മെന്റ് ആവരുത്, ഡിറ്റാച്ച്മെന്റ് ആണ് ചോദിക്കുന്നത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്തു
ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ വലിയ വലിയ മാൾസില് പാർട്ടിക്ക് എന്നൊക്കെ പോയിരിക്കാനുള്ള ഒരു തോന്നലില്ലായ്മ, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണ്. എന്ന് വെച്ചാൽ ഗുഡ് ഹാബിറ്റ്സ് ആണ്, അല്ലാതെയുള്ളവ എല്ലാം അജ്ഞാനമാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇതാണ് 19 ടൈപ്പ് നമ്മളുടെ ഗുഡ് ഹാബിറ്റ്സ്. ഇതിലാണ് പറഞ്ഞിരിക്കുന്നത് ജന്മമൃത്യു ജരാവ്യാധി. എല്ലാവർക്കും മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത്. അതിൽ നിന്ന് മുക്തിയാണ് നമ്മളെ ഇത് നോക്കുന്നത്. എത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളും ലാസ്റ്റ് കാലമാവുമ്പോൾ ഇതുപോലെ നമ്മളുടെ ബ്യൂട്ടിയൊക്കെ നമുക്ക് ലോസ് ആവും. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 തരമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. കുളി കൊണ്ട് ചെയ്യുന്നതാണ് ബാഹ്യ ശൗചം, ആന്തരമായിട്ടുള്ളതാണ് കൃഷ്ണസ്മരണ എന്ന് പറയുന്നത് മന്ത്രജപം, നമ്മളുടെ ഉപാസന. മനസ്സിൽ അടിഞ്ഞും കൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് നമുക്ക് തുടച്ചു മാറ്റാൻ കഴിയും. 13.15 പറയുന്നു, സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച്ച്. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എല്ലാ ഇന്ദ്രിയങ്ങളും പരമാത്മാവാണ് ചലിപ്പിക്കുന്നത്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. എന്ന് വെച്ചാൽ ചെവിയില്ല, അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന മെറ്റീരിയൽ ആയിട്ടുള്ള ബോഡിയിൽ കാണുന്ന അതുപോലെ നെർവ്സോ അതുപോലെയുള്ള ബോഡി അല്ല ഭഗവാന്റെ ബോഡി എന്ന് പറയുന്നത് ഇറ്റേണൽ ആണ്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. ഇതിലൊന്നും ഭഗവാന് ആസക്തിയില്ല. ത്രിഗുണാതീതൻ ഭഗവാൻ. സത്വഗുണങ്ങൾക്ക് മുകളിലാണ്. ഭഗവാന് യാതൊരുവിധ ഗുണങ്ങളും എഫക്ട് ചെയ്യുന്നില്ല. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. നമുക്കറിയാം ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്യയ, ഞാനാണ് ചെയ്തത്, മാമേവയ പ്രപദ്യന്തേ മായാമേതാം തരന്തിരേ, എന്നെ സറണ്ടർ ചെയ്യൂ, നിനക്ക് മായയിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ഭഗവാൻ ഇതിനു മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. 13.18 പറയുന്നു, ജ്യോതിഷാം അപി തജ്യോതി തമസ് പരിമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. നമുക്കറിയാം എല്ലാ ജ്യോതിസും എല്ലാം അഗ്നിയാണെങ്കിലും സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും ഭഗവാനിൽ നിന്നാണ് പ്രകാശം വരുന്നത്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. നമുക്കറിയാം ഇതെല്ലാം നമ്മൾ ഇതിനു മുൻപുള്ള ലെസൺസിൽ നമ്മൾ കുറച്ചായിട്ട് പഠിച്ചിട്ടുണ്ട്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും അറിവിന്റെ പ്രക്രിയയും ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അറിവിന്റെ ജ്ഞാനവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. എല്ലാം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഇതിൽ മീൻ ചെയ്യുന്നുള്ളൂ. ഭഗവാൻ പ്രകാശവും എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. നമുക്കറിയാം ജീവാത്മാവ് ഈ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ ഏതിലെങ്കിലും ഒന്നില് അല്ലെങ്കിൽ അത് ഏറ്റക്കുറച്ചിലുകളോടുകൂടി ഉണ്ടാവും. അതാണ് നമ്മളുടെ പ്രവൃത്തികൾ നിശ്ചയിക്കുക. നമുക്കിപ്പോ ഇന്നിപ്പം ഈ ക്ലാസ്സിന് മുൻപിലിരിക്കണം എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ സത്വഗുണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അതല്ലെങ്കിലോ നമ്മൾ പോയിട്ട് ഇത് ഓഫ് ചെയ്ത് നമ്മൾ സീരിയലോ എന്തെങ്കിലും കാണും, അത് അല്ലെങ്കിൽ നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കും, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പം ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണ് ഇത്. അങ്ങനെ നല്ലതും കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. നല്ലതും ചീത്തയുമായിട്ടുള്ള നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. 84 lakh സ്പീഷീസിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരുന്നു. ഇതിൽ നിന്നെല്ലാമുള്ള രക്ഷയാണ് നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ അല്ലെങ്കിൽ 84 lakh സ്പീഷീസിൽ ഇങ്ങനെ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ദേവനാകാം, നമ്മള് ആനിമൽ ആകാം, മനുഷ്യൻ തന്നെയാകാം, എന്തുമാകാം. ലാസ്റ്റ് സമയത്ത് നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുക അതായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളയപരം. അതുപോലെ ആയിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. അതേസമയം അന്ധകാലേ ചമാമേവ സ്മരൻ മുക്വ കളയപരം. ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ശരീരം വെടിയുന്നവർക്ക് ഭഗവാനെ തന്നെ പ്രാപിക്കാം.
ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകും, മനുഷ്യനാകും, ചിലപ്പോൾ വന്യമൃഗമാവും, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മുട്ടയായി പോലും ചിലപ്പോൾ നമ്മൾ ദേവന്മാര് വരെ ആകാം. പക്ഷേ ഏത് രൂപമെടുത്താലും പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ്. നമുക്കറിയാം, ഏത് ആനിമൽ ആണെങ്കിലും ഞാൻ എന്നുള്ള ഫീലിംഗ് അവർക്ക് എല്ലാവർക്കും ഉണ്ടാകും. മനുഷ്യന് മാത്രമല്ല ഈ വക ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ആനിമൽസിനും ഇതുപോലെയുള്ള ഫീലിങ്സ് എല്ലാം ഉണ്ടാവും. 13.24 പറയുന്നു, ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന ഭൂയോപി ജായത്തെ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഭഗവാൻ മോക്ഷപ്രാപ്തിക്ക് വേറൊരു വിധത്തില് പറയുകയാണ്. ഭൗതിക പ്രകൃതി എന്താണ്, ജീവസത്ത എന്താണ്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം എന്താണ്, ഇതെല്ലാം മനസ്സിലായവർക്ക് മോക്ഷമായിരിക്കും ലഭിക്കുക. സന്യാസിമാർക്കും അതുപോലെ നമ്മളുടെ ഗുരു ആചാര്യന്മാരൊക്കെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അപ്പൊ അവരെ പോലെയുള്ളവർക്ക് ഇതെല്ലാം മോക്ഷം എല്ലാം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മോക്ഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സംഭവിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇറ്റേണൽ ആയിട്ടുള്ള ബോഡി ആയിരിക്കും അവർക്ക് കിട്ടുക എന്ന് പറയുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വളരെ ഈസി ആയിട്ടുള്ള വേറൊരു വഴിയുണ്ട്. എന്താണ് ആ വഴി എന്ന് പറയുന്നത്? സിമ്പിൾ ആൻഡ് സിംപ്ലസ്റ്റ് എന്ന് പറയാവുന്ന ഒരു വഴി. നമുക്കറിയാം, സുസുഖം കർത്തും അവ്യയം ആണ് ഭക്തി യോഗത്തിന്റെ ലക്ഷണമായിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. സുസുഖം കർത്തും അവ്യയം, വളരെ ഈസിയാണ് ചെയ്യാൻ. ജസ്റ്റ് ഒരു സ്റ്റോറി നമ്മൾക്ക് കേൾക്കാം. യശോദമ്മയുടെ സ്റ്റോറിയാണ്. കുഞ്ഞി കൃഷ്ണൻ വേണ്ടാത്തതൊക്കെ ചെയ്യണു, ബട്ടറൊക്കെ വെച്ചിരിക്കുന്ന കുടങ്ങളൊക്കെ തല്ലി പൊട്ടിക്കണോ എന്തെല്ലാം, എന്നിട്ട് വാനരന്മാർക്കൊക്കെ ഇട്ടുകൊടുക്കണു, മയിലിന്റെ പുറകെ ഓടുന്നു, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തൈര് കുടമെല്ലാം പൊട്ടിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ദേഷ്യം വന്നു. ചെറിയൊരു വടിയെടുത്തിട്ട് അമ്മ പുറകെ ഓടിയ സമയത്ത് കൃഷ്ണനെ ഓടി വൃന്ദാവനത്തില് ഗല്ലിയായിട്ടാണ് മണ്ണ് റോഡാണ്, അതിലൂടെ കാലില് ചെരിപ്പൊന്നുമില്ലാതെ ഓടി അവസാനം അമ്മയും പുറകെ ഓടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കുടമുണ്ടാക്കുന്ന ഒരാളുണ്ടായിരുന്നു, മൺകുടമുണ്ടാക്കുന്ന ഒരു കുംഹാർ ഉണ്ടായിരുന്നു, അയാളുടെ വീടുണ്ടായിരുന്നു, ചെറിയ ഹട്ട്. എന്നിട്ട് കൃഷ്ണൻ വേഗം ഓടി ഹട്ടിനകത്തേക്ക് കയറി, കുടിലിനകത്തേക്ക്. അപ്പം ഈ കുംഹാർ എന്താ ചെയ്തത്? ഇയാള് പറഞ്ഞു, ഇയാൾക്ക് അറിയാം ഭഗവാനാണ് എന്നതറിയാം, വളരെ സന്തോഷിച്ചു. എന്റെ വീട്ടിലേക്ക് ഭഗവാൻ കയറി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് സന്തോഷിച്ചു. എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ മുകളിലൊരു കുടമെടുത്ത് വെക്കൂ എന്ന് പറഞ്ഞു. ആ ഒരു വലിയ കുടമെടുത്തിട്ട് ആ കുംഹാർ അതിന്റെ മുകളിൽ വെച്ചു, കുഞ്ഞിന്റെ മുകളിലെടുത്ത് വെച്ചു. അമ്മ വന്നു ചോദിച്ചു കുംഹാറിനോട്, കൃഷ്ണനെ കണ്ടു എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഇങ്ങോട്ട് വന്നില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞു. വന്നില്ല എന്ന് പറയാൻ പറഞ്ഞു. ഈ കുംഹാർ പറഞ്ഞു വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അമ്മ വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചു പോയി. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഇനി ഈ കുടം എടുത്തോളൂ എന്ന് പറഞ്ഞു. കൃഷ്ണൻ എടുക്കാൻ പറ്റാത്തതാണോ കുടം എന്ന് പറയുന്നത്? ഗോവർദ്ധന പർവ്വതം പൊക്കിയിട്ടുള്ള കൃഷ്ണന് 7 വയസ്സുള്ള സമയത്ത് ഗോവർദ്ധന പർവ്വതം പൊക്കിയിട്ടുള്ള പൂതനയൊക്കെ 3 മാസം പ്രായത്തിന് മുമ്പ് തന്നെ കൊന്നിട്ടുള്ള കൃഷ്ണന് പറ്റാത്തതല്ല കുടമെടുത്ത് മാറ്റുക എന്ന് പറയുന്നത്. പക്ഷേ കുംഹാറിനോട്, ആ കുടമുണ്ടാക്കുന്ന ആളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു, കുടം ഒന്ന് എടുത്ത് മാറ്റൂ എന്ന് പറഞ്ഞു. കുടം എടുത്ത് മാറ്റാൻ ഇപ്പൊ പറ്റില്ല, എനിക്ക് 2-3 പ്രോമിസ് തരണം എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചപ്പോ, ഭഗവാനെ എനിക്ക് ഭഗവാനാണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് മോക്ഷം തരിക എന്ന് പറഞ്ഞു, പരമപദ പ്രാപ്തി തരണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പം ഭഗവാൻ പറഞ്ഞു, തന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, എന്റെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നെ ആശ്രയിച്ചിട്ടാണ് എന്റെ വീട്ടിലുള്ള എല്ലാവരും ജീവിക്കുന്നത്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ശരി, നിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും മോക്ഷമാണ് എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് കുംഹാർ ചോദിച്ചു, ഇനി വിട്ടോളൂ എന്ന് പറഞ്ഞപ്പോ കുംഹാർ പറഞ്ഞു, ഇനിയും ഉണ്ട് എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചു. അപ്പം എന്റെ ഈ കാളകളുണ്ടല്ലോ മുൻപിൽ നിൽക്കുന്നത്, അവരാണ് ഈ കുടമുണ്ടാക്കാനുള്ള മണ്ണ് ചുമന്നു കൊണ്ടുവന്നത്. അപ്പം ആ കാളകൾക്കും കൂടി നീ മോക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞു. ആ കുംഹാറിന്റെ ദയ കണ്ടിട്ട്, ആ ആനിമൽസിനോട് വരെയുള്ള ദയ കണ്ടിട്ട്
കൃഷ്ണൻ പറഞ്ഞു ഷുവറാണ്, അവർക്കും കൂടി ഞാൻ മോക്ഷം കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് നെക്സ്റ്റ് ഭഗവാനോട് ഇയാള് പറഞ്ഞു കുടമെടുക്കൂ എന്ന് പറഞ്ഞപ്പോ ഇയാള് പറഞ്ഞു ഇനി ഒരു ആൾക്കും കൂടി ഇത് മോക്ഷം കൊടുക്കണം, എന്നിട്ടേ ഞാൻ ഇത് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് ആർക്കാണ് എന്ന് ചോദിച്ചപ്പോ നമ്മളുടെ ഈ സംവാദം ആരാണോ കേൾക്കുന്നത്, ആരാണോ പറയുന്നത് അവർക്കും കൂടി മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു അവർക്കും കൂടി മോക്ഷം കൊടുത്തിരിക്കുന്നു. ഈ സ്റ്റോറി കേൾക്കുന്നത് ആരാണോ, പറയുന്നത് ആരാണോ അവർക്കും കൂടി മോക്ഷം എന്ന് പറഞ്ഞു. അപ്പോ ജസ്റ്റ് ഈസി ആയിട്ടുള്ള വഴിയാണ് ഞാനിപ്പോ പറഞ്ഞത്, മോക്ഷം കിട്ടാനുള്ള വഴി. ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും ഈ സ്റ്റോറി കേട്ടിട്ടുണ്ടെങ്കിൽ ഷുവറാണ് നമ്മൾക്ക് ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും. ഓക്കെ, എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇവര് പറയുമ്പോ ഫ്രണ്ട്സ് ചിരിക്കും. എന്നിട്ട് ഇങ്ങനെ വന്നാൽ ഈ ഒരു ചെറിയ സ്റ്റോറി കേട്ടാൽ എങ്ങനെയാ മോക്ഷം കിട്ടുക എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഭഗവാൻ തരാൻ റെഡി ആണെങ്കിൽ നമുക്ക് എന്താ വാങ്ങിക്കാൻ എന്ന് ഞാൻ ചില സമയത്ത് ചോദിക്കാറുണ്ട്. അഡ്വക്കേറ്റ്സ് എന്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്, ചിലപ്പോ കളിയാക്കാറുണ്ട് എന്റെ ഈ വക സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ട്. അപ്പം 13.30 പറയുന്നു പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യഃ പശ്യതി തഥാത്മാനമകർത്താരം തപശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ കണ്ടു എന്തെല്ലാമാണ് നമ്മളുടെ പ്രകൃതി നമ്മളുടെ ശരീരം കൊണ്ടാണ്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാ പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. എന്തെല്ലാമാണ് നമ്മളുടെ കർമ്മരംഗമായിട്ടുള്ള നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു, 24 നമ്മൾ പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്, ആദ്യം വരുന്നത് നമ്മളുടെ അന്നമയ ശരീരം എന്ന് പറയുന്നത്. കുറെ കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അന്നമയ കോശം എന്ന് പറയും, അന്നമയ ശരീരം. അത് നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡിൽ നിന്നാണ് അന്നമയ ശരീരം ഉണ്ടാകുന്നത്. ഉള്ളിലുള്ളത് എന്താണ്, പ്രാണമയ ശരീരമാണ്. പ്രാണമയം എന്ന് പറഞ്ഞാൽ പ്രാണൻ, 10 തരം പ്രാണൻ ഉണ്ട് നമ്മളുടെ ശരീരത്തിൽ. പല പല ഡ്യൂട്ടീസ് ചെയ്ത് അത് നമ്മളുടെ ശരീരം മുഴുവനും ഓടി നടക്കുകയാണ് പ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണനെയാണ് മെഡിറ്റേഷൻ വഴി നമ്മൾ ഓരോരോ ചക്രത്തിലേക്ക് നമ്മൾ ഇരുത്തി സുഖമായിട്ട് നമ്മൾ ആ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ലാസ്റ്റ് സമാധി വരെ എത്തുന്ന ഇതിലേക്ക് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയയിൽ നമ്മൾ അതാണ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്താണ്, ജ്ഞാനമയം അല്ലെങ്കിൽ മനോമയം എന്ന് പറയും. ഫസ്റ്റ് വരുന്നത് അന്നമയം, നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഗ്രോസ് ബോഡി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഉള്ളിൽ വരുന്നത് പ്രാണമയം, 10 തരം പ്രാണനുണ്ട്. ബ്രാഹ്മണരാണെങ്കിൽ അവർ സന്ധ്യാവന്ദനം ഒക്കെ ചെയ്യുന്ന സമയത്ത്, ഊണ് കഴിക്കുന്ന സമയത്ത് ഏതൊക്കെ പ്രാണനാണ് എന്നൊക്കെ അവർക്ക് അതൊക്കെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് വരുന്നത് ജ്ഞാനമയ ശരീരം, മൂന്നാമത്തേത് മനോമയം എന്ന് പറയും. അതിൽ കൂടുതൽ എന്തൊക്കെയാണ്, അതിൽ ഈ പ്രാണനുമുണ്ട്, ഈ ശരീരവുമുണ്ട്. അതില് മനോമയമായിട്ടുള്ള വിചാരങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും ഒക്കെ അതാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് വിജ്ഞാനമയം. വിജ്ഞാനമയം എന്താണ്, ഇതെല്ലാം ഈ ജീവലക്ഷണങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം ഒന്ന്, പക്ഷെ ജീവാത്മയെ എന്നറിയുന്ന ആ ഒരു വിജ്ഞാനമാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. നമ്മുടെ അറിവ് എന്ന് പറയുന്നത്. ലാസ്റ്റ് വരുന്നതാണ് ആനന്ദമയ ശരീരം. അത് ഫുൾ ബ്ലിസ് ആണ്, സമാധിയിലിരിക്കുന്ന നമ്മളുടെ ശരീരം. നമുക്കറിയാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അംശമാണ് ഞാൻ. ഭഗവാൻ തന്നെ എന്നുള്ളതല്ല, ഭഗവാന്റെ ഒരു അംശമാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്നതാണ് ലാസ്റ്റ് വരുന്നത് ആനന്ദമയ കോശം എന്ന് പറയുന്നത്. ആ ആനന്ദമയ കോശത്തിലാണ്, ആ രീതിയിലാണ് സന്യാസിമാരൊക്കെ സമാധിയിൽ ഇരിക്കുന്നത്. ഓക്കെ, 13.34 പറയുന്നു യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമ്മളുടെ കോൺഷ്യസ്നെസ് ആണ് പറയുന്നത്. നമ്മളൊരു പിന്നെടുത്ത് കുത്തിയാല് നമ്മൾക്ക് ഇവിടെ വേദനിക്കുന്നതെങ്കിൽ പോലും നമ്മൾക്ക് ശരീരം എല്ലായിടത്തും നമുക്ക് മനസ്സിലാകും അവിടെ വേദനിച്ചു എന്നുള്ളത്. അതിനെയാണ് നമ്മൾ കോൺഷ്യസ്നെസ് എന്ന് പറയുക. അപ്പം സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത് പോലെ ഒരു ചെറിയ ആത്മാവ് എത്രയുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഒരു മുടിയുടെ അഗ്രഭാഗത്തിന്റെ 10,000-ൽ 1 അംശം എന്ന് നമ്മൾ പഠിച്ചു. അത്രയും ചെറിയ അംശം എന്ന് പറയുന്നത് നമ്മളുടെ ഉപാസന വഴി അതിനെ ചൈതന്യവത്താക്കിയിരുന്നാൽ ഇരിക്കുക, എന്നിട്ട് അതെന്താ ചെയ്യുന്നത്, ഫുൾ ബോഡിയില് കോൺഷ്യസ്നെസ് തരുന്നു, അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇതാണ് യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകമിമം രവിഹി. രവി ഇരുന്നിട്ട്, സൂര്യൻ ഇരുന്നിട്ട് ഈ ലോകം മുഴുവനും പ്രകാശമാനമാക്കുന്നത് പോലെ ക്ഷേത്രം ക്ഷേത്രി തഥാ കൃത്സ്നം, ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്രി ഇരുന്നു കൊണ്ട് പ്രകാശയതി ഭാരത്, ഫുൾ പ്രകാശം
പരത്തുന്നു. അപ്പം ഇതില് നമ്മൾ കാണുന്നു, നമ്മൾ എവിടെ ഇരുന്നാലും എല്ലാവരും ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിലിരിക്കുന്ന എല്ലാവരും വേറെ വേറെ സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും 12 മണി സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ അവരവരുടെ 12 മണി സമയത്ത് മുകളിലേക്ക് നോക്കിയാൽ എന്താ കാണുക? നേരെ മുകളിലായിട്ട് സൂര്യൻ കാണാം. എല്ലാവർക്കും ഒരേ ഒരു സൂര്യനാണ് എല്ലാവരും കാണുന്നത്. അതുപോലെയാണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. ഫുൾ ബോഡിയിൽ നമ്മൾ കോൺഷ്യസ്നെസ് തരിക എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കള്ളന്മാരുടെ കയ്യിൽ ഒരു കത്തി കിട്ടിയാൽ എന്താ സംഭവിക്കുക? അതേസമയം നമ്മൾ ഡോക്ടറിന്റെ കയ്യിലാണെങ്കിലോ അതുപോലെയാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ഉപകരണമാണ് നമ്മളുടെ ഈ ശരീരം. ഇത്രയും നേരം ഞാൻ പറഞ്ഞു 24 തത്വങ്ങളും അന്നമയം, പ്രാണമയം, ജ്ഞാനമയം ഇതുപോലെയുള്ള ശരീരവും എല്ലാം നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. അതേത് തരത്തിൽ യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മളുടെ ഡിസിഷനാണ്. ഓക്കെ, നന്നായിട്ട് യൂസ് ചെയ്യുക. നമ്മൾ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശരീരം എടുത്തിരിക്കുന്നത്. ഭഗവത് സേവനം തന്നെ ചെയ്യുക. ആവശ്യമില്ലാതെ ഗോസിപ്പിങ്ങും അതുപോലെയുള്ള കാര്യങ്ങളിലൊന്നും പെടാതിരിക്കുക. ആരോടും വൈരാഗ്യമില്ലാതിരിക്കുക. ആരോടും വഴക്ക് കൂടാതിരിക്കുക. എൻ്റെ ജീവിതം ഞാനാണ് തീരുമാനിക്കുക, എൻ്റെ ഡിസിഷനാണ് എന്ന് മനസ്സിലാക്കി അവരവരുടെ ശരീരം, നമ്മളുടെ കുട്ടികൾ നമ്മളുടെ ഡ്യൂട്ടിയാണ്. ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ് നമ്മളുടെ കുട്ടികൾ എന്ന് പറയുന്നത്. അവരുടെയും കാര്യങ്ങൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുക. നമ്മളുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് ഒരു തെറ്റും കൂടാതെ, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നേരമില്ല അങ്ങനെയൊന്നും പറയാതെ എല്ലാവരുടെയും സർവീസ് നല്ല ഭംഗിയായിട്ട് ചെയ്യുക. ഭഗവാന് അതാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. ഹസ്ബൻഡ് ആയിട്ടാണെങ്കിലും വൈഫായിട്ടാണെങ്കിലും മക്കളായിട്ടാണെങ്കിലും എന്ത് തന്നെ ഡ്യൂട്ടിയാണ് എനിക്കുള്ളത്, ഞാനത് വളരെ ഭംഗിയായിട്ട് പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് വളരെ ഭംഗിയായിട്ട് ചെയ്യുക. പുണ്ടലീകന്റെ സ്റ്റോറി കേട്ടിട്ടുണ്ടാവും. പാണ്ഡുരംഗ വിഠലന്റെ നാട്ടിലുള്ള പണ്ഡ്രിപൂരിലുള്ള പുണ്ടലീകന്റെ സ്റ്റോറി. എന്തായിരുന്നു സ്റ്റോറി എന്ന് പറയുന്നത്? നല്ലൊരു ഭക്തനായിരുന്നു പുണ്ടലീകൻ. അച്ഛനും അമ്മയും ഒക്കെ വാർദ്ധക്യത്തിലിരിക്കുന്നു. ആ സമയത്ത് പുണ്ടലീകൻ പക്ഷേ അമ്മയ്ക്ക് അച്ഛൻ അത്ര വാല്യൂ കൊടുക്കില്ല. അതേസമയം നന്നായിട്ട് ഡ്യൂട്ടി എല്ലാം നന്നായിട്ട് ചെയ്യും. ഭക്തനായിരുന്നു ഭഗവാന്റെ. എല്ലാ ദിവസവും ഒരു സമയം നോക്കി ഭഗവാനെ തൊഴാൻ പോകും. ഇതുപോലെയുള്ള നല്ലൊരു മനുഷ്യൻ. പക്ഷെ അച്ഛനമ്മമാർ മിണ്ടാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കൂ, ഇത്രയും പ്രായമായില്ലേ എന്ന് പറയുന്ന ആ രീതിയിലുള്ള സംസാരമൊക്കെയുള്ള ഒരു പുണ്ടലീകൻ എന്ന് പറഞ്ഞ ഭക്തൻ. അപ്പം അയാൾ എന്ത് ചെയ്തു? അയാള് യങ് ആയിരിക്കുന്ന സമയത്ത് തന്നെ കാശി യാത്ര അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് കാശി യാത്രയ്ക്ക് പുറപ്പെട്ടു. അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങൾക്കും പോണം, ഗംഗാസ്നാനം ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ഇയാള് പറഞ്ഞു എത്ര പൈസ ചെലവാകും, വേണ്ട പ്രായമായില്ലേ, ഇവിടെ തന്നെ ഇരുന്നോളൂ, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞ് തർക്കുത്തരം പറഞ്ഞിട്ട് ഇറങ്ങി. എന്നിട്ട് പോയി. അവസാനം കുതിരപ്പുറത്തൊക്കെ പോയി. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് രാത്രിയായി, വൈകുന്നേരമായ സമയത്ത് ഒരു രണ്ടായിട്ടും തിരിയുന്ന വഴിയുള്ള സ്ഥലത്ത് എത്തി. അപ്പൊ ഒരു സ്ഥലത്തേക്ക് നോക്കിയപ്പോഴേക്കും നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് കണ്ടു. അതേസമയം ഒരു ഡയറക്ഷനിലേക്ക് നോക്കിയപ്പോ ഒരു ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയായിട്ട് അയാൾക്ക് തോന്നി. അയാള് അങ്ങോട്ട് പോയി. ആ ആശ്രമത്തിലേക്ക് രാത്രിയായി, വെളിച്ചമൊന്നുമില്ല. അയാൾ അവിടെ ചെന്ന സമയത്ത് കുക്കുട മഹർഷിയുടെ ആശ്രമമായിരുന്നു. കുക്കുട മഹർഷി ഈ പുണ്ടലീകനെ സ്വീകരിച്ചു. അവിടെ ഇരുത്തി ഭക്ഷണമൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. ഇന്നിവിടെ രാത്രി താമസിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. വഴിയാത്രക്കാരനാണ്, പണ്ടത്തെ ആൾക്കാർ അങ്ങനെയൊക്കെ നന്നായിട്ട് എല്ലാവരെയും നന്നായിട്ട് ട്രീറ്റ് ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുണ്ടലീകനെ സ്വാമിജിയോട് ചോദിച്ചു എവിടെയാണ് കാശി എന്ന് ചോദിച്ചപ്പോ കുക്കുട മഹർഷി ചിരിച്ചോണ്ട് പറഞ്ഞു എനിക്കറിയില്ല കാശി, ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം പുണ്ടലീകൻ കളിയാക്കി ചിരിച്ചു. ഒരു മഹർഷി ഗംഗാസ്നാനം ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്ത മഹർഷിയോ എന്ന് ചോദിച്ചിട്ട് അയാള് ജസ്റ്റ് ചിരിച്ചു ഉള്ളില്. എന്നിട്ട് അവിടെ ഇരുന്നു. രാത്രി ആയപ്പോഴേക്കും കുക്കുട മഹർഷി ഉറങ്ങാൻ പോയി. ഇയാള് ഇവിടെ കൊടുത്തിരിക്കുന്ന കട്ടിലിൽ കിടന്നു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് 12 മണി സമയം പുറത്തേക്ക് ആരൊക്കെയോ അടിച്ചു വാരുന്നു. ആശ്രമത്തിനകത്താണെങ്കിൽ വൃത്തിയാക്കുന്നു, വെള്ളം നിറച്ചു വെക്കുന്നു, മുറ്റമടിക്കുന്നു, പൂക്കളൊക്കെ പറിച്ചു വെക്കുന്നു, സ്വാമിജിക്ക് വേണ്ട മഹർഷിക്ക് വേണ്ട പുല്ലൊക്കെ പറിച്ചു വെക്കുന്നു, ഹോമത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴേക്കും ഇയാൾക്ക് അതിശയം തോന്നി. ആരാണ് ഈ സ്ത്രീകൾ എന്ന് നോക്കിയപ്പോഴേക്കും അവരോട് പോയി ചോദിച്ചു ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ ഗംഗ, സരസ്വതി, യമുന അതുപോലെയുള്ള പുണ്യ നദികളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കുക്കുട മഹർഷി തന്റെ അച്ഛനെയും അമ്മയെയും വളരെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് വളരെ ഡീസന്റ് ആയിട്ട് ചെയ്തിരുന്ന ഒരു മഹർഷിയാണ്. അപ്പോ അങ്ങനെയുള്ള ആളിരിക്കുന്ന സ്ഥലമാണ് പുണ്യതീർത്ഥം എന്ന് പറഞ്ഞു. അല്ലാതെ
ഗംഗ, സരസ്വതി നദി അല്ലെങ്കിൽ യമുന ഒഴുകുന്ന സ്ഥലങ്ങളല്ല പുണ്യതീർത്ഥങ്ങള്, ഇങ്ങനെയുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പുണ്ടലീകന് കാര്യം മനസ്സിലായി. പുണ്ടലീകൻ തിരിച്ചുപോയി അച്ഛനമ്മമാരെ ശുശ്രൂഷിച്ചു. അച്ഛനമ്മമാരെയും കൂട്ടിയിട്ട് ഗംഗാ സ്നാനമൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു ദിവസം കുറച്ചും കൂടി പ്രായമായി അച്ഛനമ്മമാർക്ക് അവരുടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം പാണ്ഡുരംഗൻ, വിഠൽ എന്ന് പറഞ്ഞ ഭഗവാൻ, പണ്ഡരിപൂരിലുള്ള ഭഗവാൻ എന്ത് ചെയ്തു, എന്നെ എപ്പോഴും തൊഴാൻ വരുന്ന പുണ്ടലീകൻ ഇന്നെന്താ വരാത്തത് എന്ന് ചോദിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് പുണ്ടലീകന്റെ വീട് അന്വേഷിച്ചു പോയി. അപ്പം പുറത്ത് വന്നിട്ട് ടക് ടക്ന്ന് കൊട്ടി. അപ്പം പുണ്ടലീകൻ പറഞ്ഞു, ഞാനിവിടെ അച്ഛന്റെ അമ്മയുടെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്, ആരായാലും അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നിന്നോളൂ എന്ന് പറഞ്ഞപ്പോ ആരാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനാണ്, വിഠലനാണ്, പാണ്ഡുരംഗനാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. എന്നിട്ട് പോലും പുണ്ടലീകൻ എഴുന്നേറ്റ് പോയില്ല. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, കാലൊന്ന് വേവുന്നു, നല്ല വെയിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ പുണ്ടലീകൻ വേഗം എന്താ ചെയ്തത്, അവിടെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. ഇഷ്ടിക എന്ന് പറഞ്ഞാൽ എത്ര ചെറുതാണ്, ആ ഇഷ്ടിക പുറത്ത് എങ്ങനെയാ നിൽക്കുക? അപ്പൊ ആ രീതിയിൽ ഭഗവാൻ എന്താ ചെയ്തത്, രണ്ട് സൈഡിലും അരക്കെട്ടില് കൈവച്ചിട്ട് ബാലൻസ് ചെയ്ത് ആ ഇഷ്ടികയിൽ നിന്നു. അപ്പം അങ്ങനെയാണ് പാണ്ഡുരംഗന് വിഠൽ എന്ന് പറഞ്ഞ പേര് വന്നത്, ഇഷ്ടികയുടെ മുകളിൽ നിൽക്കുന്ന വിഠൽ. എന്നിട്ട് പുണ്ടലീകൻ ഇത് ജോലികളെല്ലാം കഴിഞ്ഞ് തുറന്നപ്പോഴേക്കും ഭഗവാൻ അവിടെ ഇഷ്ടികപ്പുറത്ത് ഇങ്ങനെ കൈവച്ചിട്ട് നിൽക്കുന്നു. അപ്പം എന്താണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിന്നെ കാണാൻ വന്നതാണ്, എല്ലാ ദിവസവും നീയല്ലേ വരാറുണ്ടായിരുന്നത്, ഇന്ന് നിന്നെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിച്ച് വന്നത് എന്ന് പറഞ്ഞു. ഇതാണ് പുണ്ടലീകന്റെ സ്റ്റോറി. ഭക്തരോട് അത്രയും വാത്സല്യമാണ് ഭഗവാൻ. ഇപ്പൊ നമ്മളെല്ലാ ദിവസവും ഒരു ടൈം കീപ്പ് ചെയ്ത് നമ്മൾ പോകുമ്പോ ഭഗവാന് നമ്മളെ കണ്ടില്ലെങ്കിൽ ഭഗവാൻ നമ്മളെ കുറിച്ച് ആലോചിക്കും, എന്താ വരാത്തത് എന്ന് ആലോചിക്കും. ഓക്കെ, 13.35 പറയുന്നു, ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുർ യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും ക്ഷേത്രത്തിനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മോക്ഷം നൽകാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇതെല്ലാം ടഫായിട്ട് തോന്നിയാലും എന്താണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രജ്ഞൻ, ഇതെന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മോക്ഷം പരമപദമാണ് ഭഗവാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ക്ലാസ് ഇതായിരുന്നു. എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ചോദിക്കുക. ഓക്കെ, മനസ്സിലായോ ക്ലാസ് നേരത്തെ? മനസ്സിലായ കഥകൾ നന്നായിട്ടുണ്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മോക്ഷപ്രാപ്തിക്കുള്ള കഥ ഡെയിലി കേൾക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് നല്ലതല്ല. അത് ഒരു കാര്യം ചെയ്യാ, ഇപ്പൊ കുട്ടികളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഓൾറെഡി പറയുന്ന ആൾക്കും കേൾക്കുന്നവർക്കും മുക്തിയാണല്ലോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. എനിക്ക് ഇന്ന് അവിടെ നിന്നൊരു രാധാറാണിയുടെയും കൃഷ്ണന്റെയും ഒരു ഫോട്ടോയും പ്രസാദവും അയച്ചു തന്നിട്ടുണ്ട്. എവിടെന്നാ? അമ്പലത്തിൽ നിന്ന് തന്നെ അയച്ചതാണ്. ഇത് ഞാൻ കൊല്ലത്താ താമസിക്കുന്നത്. മാംഗ്ലൂരിൽ നിന്നാണോ? മാംഗ്ലൂരിൽ നിന്നാണോ? ഓ, ഭാഗ്യം. നന്നായി. മനസ്സിലായി. ഓക്കെ. നന്നായി, ഭാഗ്യാണ്. ഇന്ന് നല്ലൊരു ദിവസം. നവരാത്രി തുടങ്ങാൻ പോവാ മകളെ. കാണാൻ തന്നെ നല്ലൊരു ഓക്കെ, ഭാഗ്യല്ലേ അത്, വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഷുവറായിട്ടും ഭാഗ്യല്ലേ അത്. കാണുന്നുണ്ടോ മാതാജി? നോക്കട്ടെ ഒരു സെക്കൻഡ്. ഇല്ലല്ലോ, കണ്ടില്ലല്ലോ. ക്യാമറ ഓഫ് ആണോ? ആണോ?
ഒന്ന് കാണിച്ചു. ക്യാമറ ഓഫ് ആണ്. ഓ അവിടത്തെ ഡേറ്റീസ് അല്ലേ? അമ്പലത്തിലുള്ള മൂർത്തികളാണ് ഇത്. നമ്മളുടെ മാംഗ്ലൂര്. ഓക്കെ, എല്ലാരും കണ്ടോളുക. കണ്ടു. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഇവിടെ മാംഗ്ലൂരുള്ള മൂർത്തികളാണ് അത്. നല്ല ഭംഗിയുള്ള രാധാകൃഷ്ണ. ഓക്കെ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഇന്നത്തെ ലെസൺ ഇത്തിരി ടഫായിരുന്നു. എന്നിട്ട് ആരും ഡൗട്ട്സ് ചോദിച്ചില്ല. ഹരേ കൃഷ്ണ. നോ ഡൗട്ട്സ്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, നമ്മള് പൂജ വയ്ക്കത്തില്ലേ, അന്നേരം